ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃതതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുപാദ് കി ജയ. ഗുരുദേവ് കി ജയ. അനന്തകോടി വൈഷ്ണവ ഭക്തർ കി ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ കി ജയ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ 12ാമത്തെ അധ്യായം അല്ലേ പ്രഭുജി? അതെ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ 12ാം അധ്യായത്തില് മതചിന്ത. ഹരേ കൃഷ്ണ. ഓക്കെ. ഹിന്ദു 12ാം അധ്യായത്തിൽ പറയുന്നത് അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. നമ്മൾ അതീന്ദ്രിയ സേവനങ്ങൾ ചെയ്യുന്നതിനുള്ള മറ്റു വശങ്ങൾ എന്തൊക്കെയാണ്, വേറെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, അതീന്ദ്രിയ സേവനത്തിലേക്ക് യാത്രയാവുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, അതൊക്കെ ആത്മീയതയിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരും. അതാണ് ചെയ്യേണ്ടത്.
അപ്പൊ നമ്മള് മറ്റൊന്ന് വെച്ചാൽ നിർബന്ധമായിട്ട് ചെയ്യേണ്ടത്, നമ്മളൊക്കെ പലപ്പോഴും പഠിച്ചിട്ടുള്ളതാണ്, നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് നാമജപം, അതുപോലത്തെ മറ്റുള്ള കാര്യങ്ങൾ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആത്മീയമായിട്ടുള്ള ഉയർച്ച കിട്ടും. അങ്ങനത്തെ കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. അതിൽ ആദ്യം പറഞ്ഞ ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കൽ. ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ ഗ്രന്ഥവായന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടതെന്ന് കഴിഞ്ഞാൽ അത് നമ്മളെ ആത്മീയ പുരോഗതിക്ക് സഹായിക്കുന്നതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്കത് വായിക്കാം, ഒരു കുഴപ്പമില്ല. അല്ലാത്തതാണെങ്കിൽ നമ്മൾ വായിക്കരുത്. അതാണ് അതിന്റെ പ്രത്യേകത. നമുക്ക് അതിൽ നിന്ന് ഇപ്പൊ നമുക്കറിയാം, പ്രത്യേകിച്ച് യുക്തിവാദികൾ അല്ലെങ്കിൽ നിരീശ്വരവാദികളൊക്കെ എഴുതുന്ന ഗ്രന്ഥങ്ങളുണ്ട് അല്ലെ, ആ ഗ്രന്ഥങ്ങൾ ഒരിക്കലും നമ്മൾ വായിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പല സംശയങ്ങളിലേക്ക് ഇടവരുത്തും. അത് കാരണം കൊണ്ടാണ് ഭക്തിയിലേക്ക് പുരോഗമിക്കുന്ന ഗ്രന്ഥങ്ങൾ, ആത്മീയ ഗ്രന്ഥങ്ങളാണ് നമ്മൾ വായിക്കേണ്ടത്. മറ്റുള്ള ഗ്രന്ഥങ്ങൾ അവരവരുടെ വ്യാഖ്യാനങ്ങളൊക്കെ ആയിരിക്കും, അത് നമ്മൾ ആകെ സംശയത്തിലേക്ക് ഇടവരുത്തും. ഒരിക്കലും നമുക്ക് അത് വായിക്കേണ്ട ആവശ്യമില്ല, നമ്മളെ സമയം വെറുതെ കളയാണ് അത് വായിച്ചിട്ട്. അതൊന്നും നമ്മൾ ചെയ്യരുത്. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുക്കൾ, വേദങ്ങൾ തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളതുമാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് ശ്രീല മധ്വാചാര്യർ പറയണം. അപ്പൊ മധ്വാചാര്യർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ രാമായണം ഉണ്ട്, മഹാഭാരതം ഉണ്ട്, പുരാണങ്ങളുണ്ട്, ഉപനിഷത്തുകളുണ്ട്, വേദങ്ങൾ. ഇത് തന്നെ നമുക്ക് ഈവൻ നമുക്കറിയാം ഭാഗവതം തന്നെ നമുക്ക് തീരാൻ വഴിയില്ല, പിന്നെയല്ല ബാക്കിയുള്ള ഗ്രന്ഥങ്ങൾ. അപ്പൊ ഇത്തരം ഗ്രന്ഥങ്ങൾ നമുക്ക് വായിക്കാനും അത്ര ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് മറ്റുള്ള ഗ്രന്ഥങ്ങളുടെ പിറകെ പോണത്? അതിന്റെ ആവശ്യമില്ല. ഇതിൽ തന്നെ വേദങ്ങളിൽ തന്നെ പല കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും. ഇപ്പൊ ഭൗതികമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് വേദങ്ങളിൽ നിന്ന് കിട്ടും, അതിലും കിട്ടും, സൈക്കോളജിയും കിട്ടും. അതിൽ തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ ആയുർവേദമൊക്കെ അതിനായിട്ട് ബന്ധപ്പെട്ട്, ധനുശാസ്ത്രം, ആയുർവേദം, പിന്നെ അതേപോലെ തന്നെ പിന്നെ പൊളിറ്റിക്സ്, ഇതൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടും, വേദങ്ങളിൽ നിന്ന് കിട്ടാവുന്നതാണ്. അപ്പൊ നമ്മൾ എന്തിനു വേറെ അതെന്താണ്, അത് ആത്മീയമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഭൗതികമായിട്ട് ആത്മീയതയെ ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പൊ അതേ രീതിയിലാണ് അതിൽ വിവരിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്തിനാണ് മറ്റുള്ള ഗ്രന്ഥങ്ങളിലേക്ക് പോകുന്നത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. കാരണം നമുക്ക് ഇതിൽ നിന്ന് എല്ലാതും കിട്ടും, പിന്നെ എന്തിനാണ് മറ്റുള്ള ഗ്രന്ഥങ്ങൾ? പ്രത്യേകിച്ച് ഭക്തിയാണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ്. അതിനു വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് തന്നെ. അപ്പൊ ഒരിക്കലും നമ്മൾ അനാവശ്യമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് നിരീശ്വരവാദികളും അല്ലെങ്കിൽ യുക്തിവാദികളും ഭക്തിനെ പറ്റി എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ വായിക്കരുത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഭക്തിനെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ള അനവധി ആചാര്യന്മാർ രചിച്ചിട്ടുള്ളത് നമുക്ക് വേദങ്ങളിലൂടെ അനവധി ഗ്രന്ഥങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് വായിക്കാണ്ട് നമ്മൾ ഇങ്ങനത്തെ വ്യക്തികളെ കൂടെ ഒരിക്കലും വായിക്കരുത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. അത് നമ്മളെ വീണ്ടും ആത്മീയ പ്രവർത്തനങ്ങളിലേക്കും ഭക്തിയുടെ കാര്യങ്ങളിലേക്കും ഒക്കെ നമ്മളെ താഴ്ത്തിക്ക് കൊണ്ടുപോകാതൊക്കെ. വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമ്മാതിരിയുള്ള ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തിൽ ഭഗവാൻ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടെന്ന് സ്കന്ദപുരാണം തുടരുന്നു. അത്ര ഇമ്പോർട്ടന്റ് ആണ് ഗ്രന്ഥങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ സ്കന്ദപുരാണത്തിൽ പറയുന്നത് വൈഷ്ണവ സാഹിത്യം രചിക്കുന്നവർക്ക്, അതൊക്കെ അത്തരം കഴിവുള്ളവരാണ് വൈഷ്ണവ സാഹിത്യം രചിക്കുക. അങ്ങനെ അതേപോലെ തന്നെ ഗ്രന്ഥങ്ങൾ നമ്മൾ ഗൃഹത്തിൽ സൂക്ഷിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഗൃഹത്തിൽ തന്നെ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പറയുന്നത്. അത്ര ഇമ്പോർട്ടന്റ് ആണ് ഗ്രന്ഥങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. അടുത്ത് പറയുന്ന മധുരവാസം അല്ലെങ്കിൽ പുണ്യക്ഷേത്രങ്ങള്, പുണ്യസ്ഥലങ്ങള്, തീർത്ഥങ്ങള്, അവിടെയുള്ള സഹവാസത്തെ പറ്റിയാണ് പറയുന്നത്. മധുരവാസത്തെ കുറിച്ച് വരാഹ പുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. ഭൂമിയിൽ മനുഷ്യരോട് വരാഹമൂർത്തി പറയാണ്, നമുക്കറിയാം ഭഗവാന്റെ തന്നെ അവതാരം അല്ലെ. മധുര ഒഴികെയുള്ള പ്രദേശങ്ങളിലൊക്കെ കൃഷ്ണ ആകർഷണം മായയുടെ ശക്തിയിൽ ആകൃഷ്ടരാകുന്നു. അപ്പൊ മധുരയ്ക്ക് അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള അപ്പൊ അങ്ങനത്തെ വൃന്ദാവനത്തിൽ പോകണ്ടെന്നുള്ള ചോദ്യമല്ല അവിടെ വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മധുരയ്ക്ക് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. അങ്ങനെ നമ്മളെ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വെറുതെ പ്ലെയിൻ ആയിട്ട് വായിച്ചു പോകരുത്. ഇപ്പൊ ഇത് തന്നെ ഈ വേട് തന്നെ നിരീശ്വരവാദികളെ, മറ്റുള്ളവരൊക്കെ യുക്തിവാദികളെ കിട്ടിക്കഴിഞ്ഞ് ഇതൊന്നും പിടിച്ചിരുന്നിട്ട് അവര് കുറെ പോയിന്റ്സ് ഉണ്ടാക്കി അത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇവരൊക്കെ ഇങ്ങനത്തുള്ള ഗ്രന്ഥങ്ങളോ അവരെ രീതികളോ ഒരിക്കലും സ്വീകരിക്കരുതെന്ന് പറയുന്നത്. അതിന് ഒരു എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ 1ാം ക്ലാസ്സിലെ 2ാം ക്ലാസ്സിലെ അല്ലെങ്കിൽ LKG നമുക്കറിയാം 1+1 = 2 എന്ന് പഠിപ്പിക്കും അല്ലെ. 1+1 = 2. ഓക്കെ, അപ്പൊ അത് പഠിച്ചു കുട്ടി. പിന്നെ കുറച്ചും കൂടെ ഉയർന്നവൻ ആയ സ്റ്റെപ്പിൽ തന്നെ 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലൊക്കെ കഴിയുമ്പോഴാണ് 2 × 2 = 4 എന്ന് പഠിപ്പിക്കും. ആദ്യം 2+2 = അല്ല, അതിൽ അത് സെയിം തന്നെ വരും. ഓക്കെ,
അപ്പൊ അതിന് പറയുമ്പോ 5+ പറയാം പെട്ടെന്ന്. 5 + 5 = 10 അല്ലേ? നമുക്കറിയാം 5+5. അപ്പൊ 1ാം ക്ലാസ്സിലെ കുട്ടിക്ക് 5+2. പിന്നെ കുറച്ച് കാലം 5 × 5 ഇൻറ്റു വരും, ഇൻറ്റു 25 എന്ന് വരും. അപ്പൊ എന്താണ് സാധാരണ അറിവില്ലാത്ത കുട്ടി എന്താണ് ചിന്തിക്കുക, ഇതെന്നല്ല അന്ന് തന്നെ ഇൻറ്റു പോലെ തന്നെയാണല്ല പ്ലസ് ഇരിക്കുന്നത്, അപ്പൊ അത് ചെറിയ വ്യത്യാസമുള്ളൂ. അപ്പൊ ഇതിന് അങ്ങനത്തെ ഒക്കെ സംശയങ്ങൾ അവർക്ക് വരും. ഇതാണ് നിരീശ്വരവാദികളെ. അതാണ് നമ്മൾ അവരെ രീതിയിലേക്ക് പോകേണ്ടത്. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ ആത്മീയതയിലും അല്ലെങ്കിൽ ആത്മീയഗ്രന്ഥങ്ങളിൽ കൂടെയും കടന്നു പോകേണ്ടത്. അല്ലാണ്ട് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ സംഭവിക്കും. അതാണ് പ്രഭുപാദസ്വാമി പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ എന്താണ് ഭൗതികത, പിന്നെ എന്നിട്ട് മറ്റുള്ള ഉപനിഷത്തുകൾ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭാഗവതത്തോടു കൂടി നമ്മൾ കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ കുറച്ചും കൂടെ ഭക്തിയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ചൈതന്യ ചരിതാമൃതം കൂടെ വായിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതോടുകൂടി ഒരു ബേസിക് ആയിട്ടുള്ള ആത്മീയ പ്രവർത്തനത്തിന്റെ ആത്മീയ ഗ്രന്ഥപാരായണം കഴിയുന്ന പറയുന്നത്. പിന്നെ നമുക്ക് വായിക്കാം, അത് ലെവലിംഗിൽ നമ്മൾ ആദ്യം എത്തണം. അതിന് നമ്മൾ 1ാം ക്ലാസ്സിലെങ്കിലും പഠിച്ചിട്ട് വേണം നമ്മൾ 2ാം ക്ലാസ്സിലെ 3ാം ക്ലാസ്സിലേക്ക് കടക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് സംശയങ്ങൾ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ അവരോടൊക്കെ പോകുമ്പോൾ നമുക്ക് പല സംശയങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കും. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയെ സ്പർശം കൊണ്ട് മാത്രം ലഭിക്കും. അപ്പൊ മധുരയുടെ പ്രത്യേകത പറയണം. ഏത് 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തുക, അതിനേലും പുണ്യമാണ് മധുര എന്നുള്ള സ്ഥലത്തിന്. മധുരയെ കുറിച്ചുള്ള ശ്രവണ, സ്മരണ, കീർത്തനം, ദർശനം, സ്പർശനം ഇവയിൽ ഏതെങ്കിലും ഒന്നുമുണ്ടായാൽ സർവ്വ അഭിലാഷങ്ങളും ലഭിക്കുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയണം. നമ്മൾ ചിലപ്പോ ശ്രദ്ധിച്ചു നോക്കി എത്ര പുരാണങ്ങളാണ് ടച്ച് ചെയ്ത് പോണത് ശ്രീല രൂപ ഗോസ്വാമി. അപ്പൊ ഇതൊക്കെ അവരൊക്കെയാണ് ഇത് മുഴുവനും വായിച്ച് പഠിച്ച് നമുക്ക് അതിൽ നിന്നുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെ. ഇപ്പൊ നമ്മൾ ഇതിനു മുന്നേ ഇപ്പൊ തന്നെ പറഞ്ഞ വരാഹ പുരാണം, ഇപ്പൊ പിന്നെ അടുത്ത പറഞ്ഞത് ബ്രഹ്മാണ്ഡ പുരാണം, ഭവിഷ്യ പുരാണം, സ്കന്ദ പുരാണം, പിന്നെ അങ്ങനെ ബ്രഹ്മവൈവർത്തന പുരാണം, പിന്നെ അങ്ങനെ അനവധി പുരാണങ്ങൾ ഇപ്പൊ നമ്മൾ 2-3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എല്ലാ പുരാണങ്ങളിൽ ബേസിക് ആയിട്ട് പറഞ്ഞിട്ടുള്ളതൊക്കെയാണ്. അപ്പൊ ഇതന്നെ ബ്രഹ്മാണ്ഡ പുരാണം 18 പുരാണങ്ങൾ ഇതിൽ മാക്സിമം കവർ ചെയ്തിട്ടുള്ളതാണ് ഭഗവാന്റെ കാര്യങ്ങൾ തന്നെയാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് കവർ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്കറിയാം അത് ഭാഗവതത്തിലാണെന്ന്. ഭഗവാന്മാരെ സേവിക്കൽ, ഭക്തന്മാരെ സേവിക്കൽ, വൈഷ്ണവരെ അഥവാ ഭക്തന്മാരെ സേവിക്കുന്നതിന് പ്രകീർത്തിക്കുന്ന ഒരു പ്രസ്താവം പത്മപുരത്തിലുണ്ട്. ശിവൻ പാർവതിയോട് പറയുന്നു, പ്രിയ ആരാധന പല തരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതിൽ അവയിൽ ഏറ്റവും ശ്രേഷ്ഠം, എന്നാൽ അതിലും ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പൂജിക്കുക എന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭക്തന്മാർക്ക് ഉണ്ടെന്നാ പറയുന്നത്. കാരണം അതിന് നമുക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് ദാസ എന്നുള്ള ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കണം എന്ന് പറഞ്ഞു. ഭക്തന്മാരുടെ സേവനം വളരെ ഇമ്പോർട്ടൻസ്. അതിന് നമ്മൾ വലിയ വലിയ ആചാര്യന്മാര് അവരെ കണ്ടു കഴിഞ്ഞാൽ സാഷ്ടാംഗ പ്രണാമം സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. അത്ര ഇമ്പോർട്ടൻസ് ആണ് എന്തിന് ആചാര്യന്മാരെ സേവിക്കുന്നത്. കാരണം അവരുടെ ജീവിതം തന്നെയാണ് അവര് ഭഗവാന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളവരാണ് അല്ലെ. അപ്പൊ അതിന് പറഞ്ഞത് അത്ര ഇമ്പോർട്ടൻസ്. അത് എവിടെയാ പറഞ്ഞത്, ആരോടാണ് പറഞ്ഞത്? പരമശിവൻ ആരോട്? പാർവതിനോട് പറയുന്നതാണ്. ഏത് പുരാണത്തിലാണ്? പത്മപുരാണത്തിലാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകാം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത്. ഭക്തന്മാര് അതേപോലെ തന്നെ ഒരു പ്രസ്താവം ശ്രീമദ് ഭാഗവതത്തിൽ 3ാം സ്കന്ധത്തില് 7ാമത്തെ അധ്യായത്തിൽ 19-ലും കാണുന്നുണ്ട്. ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കർപ്പറ്റ ഭഗവത് പാദസേവനം സാധിക്കാമല്ലോ. കഷ്ടം നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് ഒപ്പം ഭഗവാനോട് ഭക്തി നിർമ്മല പ്രേമം വളർത്താനും അത് ശക്തമാണ്. അപ്പൊ അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗവതത്തിൽ പറയണം വീണ്ടും ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ എന്നാ പറയുന്നത്. ഭഗവാന്റെ ദാസൻ എന്നല്ല പറയുന്നത്, ഭക്തന്മാരുടെ ദാസൻ. അത് നാരദ മുനിയുടെ കഥ നമുക്കറിയാം അല്ലെ. ഭക്തന്മാരെ സേവിച്ചത് കൊണ്ടാണ് നാരദമുനിക്ക് അടുത്ത ജന്മത്തില് നാരദമുനിയായിട്ട് വരുന്നത്. ആ കഥ നമുക്ക് ഭാഗവതത്തിൽ അറിയാം. അപ്പൊ അതുപോലെ തന്നെ പറയണം ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് സേവനം സാധിക്കാമല്ലോ. അപ്പൊ ഭക്തന്മാരെ സേവിക്കുക എന്ന് പറഞ്ഞതിനും ഭഗവത് സേവനത്തിന് തുല്യമാണത്. കഷ്ടം നിറഞ്ഞ് ഭൗതിക അവസ്ഥയിൽ കുറവ് വരുത്താൻ സഹായിക്കും. ഒപ്പം ഭഗവാനോടുള്ള ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. അപ്പൊ അതാ പറഞ്ഞ അത് ഇതിലെന്താ പറഞ്ഞ ഭക്തന്മാരെ സേവിക്കുക, അതിനെ പറ്റിയാണ് പറയുന്നത്. സ്കന്ദപുരാണത്തിലും ഇതേപോലെ ഒരു പ്രസ്താവമുണ്ട്. ശംഖ്, ചക്ര, ഗദം, പത്മം എന്നിവയുടെ രൂപത്തിൽ ശരീരം മുഴുവനും തിലകമണിഞ്ഞ ശിരസിൽ തുളസി ദളം ചൂടി ശരീരമാകെ ഗോപിചന്ദനം പൂശി നടക്കുന്ന ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുന്നതിനാൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാണ്. ഒരു വൈഷ്ണവന്റെ രൂപമാണ്, ബാഹ്യമായിട്ടുള്ള രൂപത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു വൈഷ്ണവനെ
ഒരു വൈഷ്ണവന്റെ ദർശനം തന്നെ എന്താണ് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാണ്. കാരണം എന്താണ്, ആ ഭക്തൻ എന്താണ് ഏകദേശം വൈകുണ്ഠത്തിൽ നിന്ന് ഇറങ്ങിയ പോലെ തന്നെ ആയിരിക്കുക അല്ലെ. അപ്പൊ ആ രീതിയിൽ കാണുമ്പോൾ നമുക്കും ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനെ പറ്റി ഓർമ്മ വരും. അങ്ങനെ ഭഗവാൻ സ്മരണ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാനും കഴിയും. അതാണ് പറയുന്നത്. ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകും. തീർച്ചയായും ഇത്തരം ഒരു ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കുന്നു. അതാണ് പറഞ്ഞ ഒരു ഭക്തനെ സേവിക്കുന്നതിനുള്ള ഗുണങ്ങളാണ് ഓരോ പുരാണങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അതിൽ പറയുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭക്തനെ ദർശിക്കുക, അതാണ് ഭക്തന്റെ ദർശനം തന്നെ കിട്ടാൻ വളരെ അപൂർവമാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. അപ്പൊ ഭക്തനെ ദർശിക്കുക, അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുക, അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ, കാരണം അത്രയാണ് ആ ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ അദ്ദേഹം, അതിന് നമ്മൾ എപ്പോഴും പറയുന്നത് ആചാര്യന്മാരെ നമ്മള് പ്രണമിക്കണം, അവര് ആദരവോട് അവരോട് പെരുമാറണം എന്നൊക്കെ പറയുന്നതിന്റെ കാര്യമാണ്. അപ്പോൾ പിന്നെ ഭക്തന് തീർച്ചയായും ഭക്തന്റെ സ്മരണ പോലും, ഒരു ഭക്തനെ പറ്റി സ്മരിക്കുന്നത് പോലും നമുക്ക് പവിത്രീകരിക്കുന്ന പറയുന്നത്. അപ്പൊ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം നൽകുന്ന ബലം എന്തായിരിക്കും എന്ന് പറയാണ് എന്നാണ് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്. കാരണം അപ്പൊ പിന്നെ നമ്മള് ഒരു ഭക്തന്റെ സ്മരണ പോലും, ഭക്തനെ പറ്റി ചിന്തിക്കുന്നത് പോലും നമുക്ക് നമ്മുടെ കുടുംബസഹിതം നമ്മളെ പവിത്രീകരിക്കുന്ന പറയണം. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മള് ഭഗവാനെ നേരിട്ട് ഉള്ള പരിചരണത്തിന്റെ ഗുണം എന്തായിരിക്കും നമുക്ക് ഊഹിക്കാനേ കഴിയില്ല. അതാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ അതിനാണ് ഇതിൽ പറയുന്നത് ഭക്തന്മാർക്കുള്ളത് അല്ലെ, ഭക്തനെ പരിചരിക്കുന്നുണ്ട ഗുണങ്ങളാണ് പറയുന്നത്. പിന്നെ ആദി പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, പാർത്ഥ, എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല. എന്റെ പാർത്ഥ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല, എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. അപ്പൊ ഒന്നും കൂടെ ക്ലിയർ ആക്കിയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ്, ഭക്തനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഭഗവാൻ ഭക്തന് വേണ്ടിയാണ് അല്ലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം ആശ്രിത വത്സലനാണ് അല്ലെ ഭക്തൻ. അപ്പൊ എന്താണ്, ഭഗവാനെ സേവിച്ച് കഴിയുന്നവനാണ് എന്താ പറയാ, അങ്ങനെ സേവിച്ച് കഴിയുന്നവനെ അവനെ സഹായിക്കുക, അതാണ് പരിപൂർണ ഭക്തൻ. അതിന്റെ അർത്ഥം അവൻ ഭക്തനല്ല എന്നല്ല, നമ്മൾ ആ വിനയം അത് പറഞ്ഞു തരാണ്. നമ്മൾ എത്ര വിനയത്തിലായിരിക്കണം ഭക്തിയിലേക്ക് കടക്കുമ്പോൾ എന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര ഭക്തനാണെന്ന് നമ്മൾ ചിന്തിക്കാൻ പാടിയില്ല. നമ്മൾ ഭക്തനെപ്പോൾ ദാസാനുദാസൻ, ഭക്തന്റെ ഭക്തൻ എന്നുള്ളൊരു ചിന്താഗതി ആയിരിക്കണം നമ്മൾക്കിൽ ഉണ്ടാവേണ്ടത്. അതാണ് ഇതിൽ പറയുന്നത്, എന്റെ ഭക്തന്റെ ഭക്തനാണ് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. അല്ലാതെ എന്റെ ഭക്തൻ എന്ന് പറയുന്നവനല്ല, എന്റെ ഭക്തന്റെ ഭക്തൻ എന്ന് പറയുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. അത് പുരാണത്തിൽ പറയുന്നത് ആദ്യ പുരാണം. പിന്നെ അതേപോലെ തന്നെ പരമാത്മാവിൽ ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല. അദ്ദേഹത്തെ സമീപിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഭക്തന്മാരിൽ കൂടിയാണ്. നമുക്കൊരിക്കലും ഭഗവാനെ നേരിട്ട് കിട്ടില്ല. കാരണം നമ്മൾ അത്രയും പരിശുദ്ധമായ ലെവലിലേക്ക് ഉയരുമ്പോഴോ നമുക്ക് ഭഗവാനെ ലഭിക്കുള്ളൂ. അപ്പൊ അത് ഉയരണമെങ്കിൽ ആരെ സഹായം ആവശ്യമാണ്? നമ്മളെ ഭക്തന്മാരെ സഹായം അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ സഹായം നമുക്ക് ആവശ്യമാണ്. അപ്പൊ അതാണ് നമ്മൾ പറയാം, ഗുരുവിൽ കൂടിയാണ് നമുക്ക് ഭഗവാനെ ലഭിക്കുന്നത്. അതാണ് നമ്മൾ എപ്പോഴും പറയും, നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴും ഗുരുസ്മരണ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. കാരണം ആ ഗുരുവാണ് നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അതാണ് നമ്മൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ, എന്തൊരു കാര്യം സമർപ്പിക്കുമ്പോഴും ആദ്യം ഗുരുവിനോട് ആ സമ്മതം വാങ്ങിച്ചതിന് ശേഷമാണ് ശരിക്കും നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്, നമ്മൾ ഭഗവാനിൽ സമർപ്പിക്കുന്ന എന്തും ഗുരുവിലൂടെയാണ് നടക്കുന്നത്. നമ്മൾ നേരിട്ടല്ല, ഗുരുവിൽ കൂടിയാണ്, ഗുരുവിന്റെ ഗുരു, അങ്ങനെ ആ പരമ്പരയിൽ കൂടിയാണ് ലാസ്റ്റ് കണ്ണിയായ ഭഗവാനിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് ആ പരമ്പരയിലെ ചിന്താഗതി, ആ പ്രവർത്തനങ്ങളും അങ്ങനെ തന്നെയാണ്. അതാണ് നമുക്ക് ഗുരുസ്മരണം നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പൊക്കെ നമ്മൾ ഗുരുവിനെ സ്മരിച്ചിരിക്കും. അതിനാൽ വൈഷ്ണവ സമ്പ്രദായത്തെ ആദ്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഭഗവത് ഭക്തനെ, ആത്മീയ ആചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തെ സേവിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ വൈഷ്ണവ പരമ്പരയിൽ, അതാണ് പറഞ്ഞത്, പല സമ്പ്രദായത്തിലും പല രീതിയിലായിരിക്കും. വൈഷ്ണവ സമ്പ്രദായത്തിൽ പറയുന്നത് എന്താണ്, നമ്മളൊരു ഭഗവത് ഭക്തനെയോ അല്ല ഒരു ആത്മീയ ആചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തെ സേവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ അതേപോലെ നിറവേറ്റാൻ ശ്രമിക്കുക
ഇപ്പൊ നമ്മൾ ചെയ്യണത് അതാണ് അല്ലെ. ഇപ്പൊ രൂപഗോസ്വാമി നമുക്ക് പല കാര്യങ്ങൾ പറഞ്ഞു തരണം, ആചാര്യന്മാർ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. അത് എന്ത് ചെയ്യണം, അത് നമ്മൾ അതേപോലെ ചെയ്യാൻ പ്രവർത്തിക്കുക, അതേപോലെ നമ്മൾ ചെയ്യുക. അതാണ് ആ ഗുരുവിനോട് ഗുരു പറയുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യുമ്പോഴാണ് ആ ഗുരുവിന് സന്തോഷം ഉണ്ടാവുന്നത് അല്ലെ. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് എന്താ ചെയ്യുക, നമ്മളെയും ഭഗവാനിലേക്ക് അടുപ്പിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുകയും ചെയ്യും. ഭഗവാന്റെ നിലയ്ക്കൊത്തുള്ള ഭഗവത് സേവനം, അവന്റെ നിലയിലേക്കൊത്തുള്ള ഭഗവത് സേവനം. നമ്മളെ പൊസിഷൻ പലർക്കും പല രീതിയിലായിരിക്കും അല്ലെ. പല ജന്മങ്ങളും കർമ്മങ്ങളും കൊണ്ടാണ് നമുക്ക് ഈ മനുഷ്യ ജീവിതം ലഭിച്ചത്. ഇത് തന്നെ നമുക്ക് നോക്കിയല്ലായിരിക്കും എല്ലാവരുടെയും ജീവിതം ഒരേപോലെ തന്നെ ആയിരിക്കില്ല. പലർക്കും പല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടണ കുലായാലും, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികൾ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തു വലയങ്ങള്, ഇതൊക്കെ നമ്മുടെ ജന്മകർമ്മങ്ങൾ കൊണ്ടുള്ള കാരണം കൊണ്ടാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മളെ വിദ്യാഭ്യാസം, സൗന്ദര്യം, ധനം, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ഭഗവത് കാരുണ്യം, അല്ലെങ്കിൽ നമ്മുടെ ഭക്തി, നമ്മുടെ മുൻജന്മങ്ങളായിട്ട് നമ്മുടെ കർമ്മങ്ങളൊക്കെ ആയിട്ട് അതിന് ബന്ധമുണ്ട്. അപ്പൊ അങ്ങനെ വന്ന് അതാണ് പറഞ്ഞത്, നമുക്ക് നമ്മുടേതായ ലിമിറ്റേഷൻസ് ഉണ്ടാവും. എല്ലാവർക്കും ഒരേപോലെ ഭഗവത് സേവനം ചെയ്യാൻ കഴിയണമെന്നില്ല. ചിലവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് തന്നെ അറിയാം അല്ലെ. ചിലവരുടെ വീട്ടിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാവും, ചിലവര് അച്ഛൻ ശരിയാവും, അമ്മ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ ഭാര്യ ആയിരിക്കും, ചിലപ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും, പല പല ഇഷ്യൂസ് ഉണ്ട്. ഭക്തിയുത സേവനങ്ങളിൽ തന്നെ പല ലെവലുകളായിരിക്കും. ചില വീടുകളിൽ അത് ചെയ്യാൻ സമ്മതിക്കില്ല, ചിലർ വീട് ചെയ്യാൻ സമ്മതിക്കും, ചിലർ പാർഷ്യൽ അഗ്രീഡ് ആയിരിക്കും. അങ്ങനെ പല രീതിയിലും ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്കറിയാം അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും. അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് നമുക്ക് പറ്റാവുന്ന രീതിയിൽ ഭഗവത് സേവനം ചെയ്യുക. ആ ലിമിറ്റിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതിന്റെ അത്രയും നമ്മൾ ഭഗവത് സേവനം ചെയ്തിരിക്കണം. ഭഗവാനായി ബന്ധപ്പെട്ട് എല്ലാ ചടങ്ങുകളും അവരവരുടെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ച് ചെയ്തിരിക്കണമെന്നാണ് പത്മപുരാണം പറയുന്നത്. അപ്പൊ പത്മപുരാണത്തിൽ പറയുന്നത് എല്ലാ ചടങ്ങുകളും, ഭഗവാന്റെ ചടങ്ങുകളും കാര്യങ്ങളും നമ്മൾ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം. അതാണ് പത്മപുരാണത്തിൽ ധനം കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന ധനം കൊണ്ട് സഹായിക്കണം. അങ്ങനത്തെ ആത്മീയ കാര്യങ്ങൾ, അങ്ങനത്തെ സംഘടന ഒക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നമുക്ക് വാക്കുകൊണ്ടോ അതുപോലെ തന്നെ ശരീരം കൊണ്ടോ എങ്ങനെയൊക്കെ ആ സേവനത്തെ അതൊക്കെ ഭഗവാനെ മുൻനിർത്തിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യണം. അത് നമ്മളെ ലെവൽ അനുസരിച്ച് നമുക്ക് ചെയ്യണം. കാരണം സിമ്പിൾ ആയിട്ട് പറയാം, ഇപ്പൊ ഒരു 80, 75, 90 ഏജിലുള്ള വ്യക്തികൾ, അവർക്ക് ശരീരമായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കില്ലേ. അതേപോലെ ആയിരിക്കില്ല ഒരു 20, 25 വയസ്സുള്ള ഒരു കുട്ടി അല്ലെ. അവന് അത്രയും പെർഫെക്റ്റ് ആയിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും അല്ലെ. അതാണ് പറഞ്ഞത്. അപ്പൊ അവിടെ ശരീരത്തിന് ഇമ്പോർട്ടൻസ് ആയി. പക്ഷെ തിരിച്ച് ചിലപ്പോൾ എന്താണ്, ധനം ചിലപ്പോൾ എന്താണ് 20, 25 കുട്ടിരിക്കലും ഉണ്ടാവില്ല. പക്ഷെ എന്താണ്, ധനം ചിലപ്പോൾ എന്തായിരിക്കും ഉണ്ടാവും 70, 75 അവർക്കുണ്ടാവും. അപ്പൊ അവരങ്ങനെ ചെയ്യും. അങ്ങനെ ഏത് തരത്തിലായാലും ഭഗവാന്റെ സേവനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ചിലവർക്ക് ധനം അങ്ങനത്തെ കാര്യങ്ങളില്ലെങ്കിൽ എന്താണ്, ബാക്കിയുള്ള വാക്കുകൊണ്ട് അറ്റ്ലീസ്റ്റ് നമുക്ക് നാമം പ്രചരിപ്പിക്കാനും മറ്റുള്ള കാര്യങ്ങളും ആത്മീയ കാര്യങ്ങളിലേക്ക് നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള സൗകര്യം നമുക്ക് ഉണ്ടെങ്കിൽ, അതിനുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യണം. അങ്ങനെ ഏത് തരത്തിലായാലും ഭഗവാനുമായി ബന്ധപ്പെട്ട് ചടങ്ങുകളും ഉത്സവങ്ങളും എല്ലാവരും ചെയ്തിരിക്കണം. നമ്മളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. പിന്നെ കാർത്തിക മാസത്തെ പറ്റി പറയുന്നതുണ്ട്. കാർത്തിക മാസം നമുക്കറിയാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സമയമാണ് അല്ലെ. നമുക്കറിയാം ഭഗവാന്റെ ലീലകൾ നടന്നതാണ്. ആ ദാമോദര ലീലയിലെ മാസമാണ് അത് കാർത്തിക മാസം എന്ന് പറയുന്നത്. അപ്പൊ കാർത്തിക മാസത്തിൽ ഇവിടെ പറഞ്ഞ അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാർത്തിക മാസത്തിൽ ഒക്ടോബർ, നവംബർ അത് ആ ഒരു വ്രതമാണ് ശരിക്കും പറഞ്ഞ കാർത്തിക മാസത്തിൽ. അത് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം ഭഗവാനെ ആ ചെറിയ നിഷ്കളങ്ക പ്രായത്തിൽ ഭഗവാനെ കാണണമല്ലോ. അപ്പൊ ആ സമയത്തുള്ള പ്രവർത്തനങ്ങളെല്ലാതും വളരെയധികം ഉന്നതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. കാരണം നമ്മൾ ചെയ്യുന്നതിന്റെ എത്ര 1000 ഇരട്ടി 10,000 ഇരട്ടിയാണ് വില നമുക്ക് ലഭിക്കുക. അതേപോലെ തന്നെ ആ സമയത്ത് നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. കാരണം അത് തിരിച്ചും എഫക്റ്റ് നമ്മൾക്ക് ഉണ്ടായിരിക്കും. അപ്പൊ വൃന്ദാവനത്തിൽ ഊർജ്ജവൃത്തത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്നു. ഭഗവാനെ ദാമോദരൻ നമുക്കറിയാതെ അല്ലെ. ദാമോദര കയറുകൊണ്ട് കെട്ടിയിട്ടുള്ള രീതിയിലുള്ള ലീലയാണ് ഭഗവാൻ അന്ന് കാണിച്ചത്. കൃഷ്ണനെ യശോദ കയറുകൊണ്ട് ഉരുളി കെട്ടിയ ഇതിൽ നിന്നാണ് ദാമോദര സങ്കല്പം തുടങ്ങുന്നത്. ഭക്തന്മാർക്ക് ഭഗവാൻ ദാമോദരൻ എന്ന പോലെ പ്രിയപ്പെട്ട ദാമോദര മാസവും അഥവാ കാർത്തിക മാസം. അപ്പൊ ആ മാസം കാർത്തിക മാസമാണ്. അതിനെ സാധാരണ രീതിയിൽ ദാമോദര മാസം എന്നും പറയുന്നുണ്ട്. അപ്പൊ കാർത്തിക മാസത്തിലെ ഭക്തിയുത സേവനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നമുക്കറിയാം ഭഗവാന്റെ നിവേദ്യം പല കാര്യം ആ മാസം കൂടുതലായിട്ട് നമ്മള് എന്താ പറയാ ആരതിയൊക്കെ ചെയ്യും അല്ലെ. അതിന്റെ പ്രത്യേകത അത് കാരണം കൊണ്ടാണ്. അത്ര ഇമ്പോർട്ടൻസ് ആണ്. ഭഗവാൻ വളരെ നിഷ്കളങ്കനാണ്. അപ്പൊ നമ്മൾ
എന്താ നമ്മുടെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുന്നുള്ള ചിന്താഗതിയാണ് അതിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ പത്മപുരാണത്തിൽ പറയുന്നത് ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളും നൽകുന്നു. എന്നാൽ മധുര പോലുള്ള പുണ്യഭൂമിയിൽ വെച്ച് ഭക്തിയുടെ സേവനം നടത്തി കഴിയുമ്പോൾ പിന്നെ ഭക്തന്മാർക്ക് ഭക്തി സുഖനം മാത്രമേ ആഗ്രഹം ഉണ്ടാകുകയുള്ളൂ. സാധാരണ രീതിയിൽ ഭഗവാൻ ശരിക്കും നമുക്ക് രണ്ടും തരുന്നുണ്ട്. ഭൗതിക സുഖങ്ങളും മുക്തിയും ഇതൊക്കെ നമുക്ക് തരും, എല്ലാം കിട്ടും നമുക്ക്. പക്ഷെ എന്താണ് നമ്മളെ ലക്ഷ്യം എന്താണ്? ശരിക്കും ഈ ആത്മീയ സുഖമാണ് അല്ലെ. അപ്പൊ അത് കിട്ടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് അതിന് പറഞ്ഞ പുണ്യഭൂമിയിലുള്ള സ്ഥലങ്ങളിൽ വാഴുമ്പോൾ നമുക്ക് എന്താണ് ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കാനുള്ള ഒരു അവസരം നമുക്ക് ഭഗവാൻ തരും എന്നാണ് പറയുന്നത്. അത് നമ്മൾ സിമ്പിൾ ആയിട്ട് ഇപ്പോഴേ തന്നെ നമുക്ക് ചിന്തിച്ചാൽ അറിയാം. കാരണം നമ്മൾ അങ്ങനത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുകയും ചെയ്യുമ്പോൾ എന്താണ് നമുക്കറിയാതെ തന്നെ നമുക്ക് എന്താണ് ആത്മീയത കാര്യങ്ങൾ നമുക്ക് കൂടിക്കൊണ്ടുവരും അല്ലെ. ഭഗവാൻ ഭൗതികതയിലും കൂടുതൽ ആത്മീയ പ്രവർത്തനങ്ങൾക്കുള്ള ആഗ്രഹം നമുക്ക് വർദ്ധിച്ചു വരും. പ്രത്യേകിച്ച് പറയുന്നത് വൃന്ദാവനത്തിലുള്ള കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞു, വലിയ വലിയ ആചാര്യന്മാരെ ക്ലിയർ ആയിട്ട് പറയുന്നത് വൃന്ദാവന വാസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വൃന്ദാവന ദർശനം എന്ന് പറയുന്നത് നമ്മളെ ഭക്തിയിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുവരും എന്നാണ്. അത് ചിലവർക്ക് ശരിക്കും അത് അറിയാവുന്നതാണ്, അത് അനുഭവിച്ചറിയാവുന്ന വ്യക്തികൾ നമുക്കറിയാം. എന്ന് വെച്ചാൽ ഭക്തിയുത സേവനം ഗൗരവമായി കണക്കാത്തവർക്ക് ഭഗവാൻ അത് നൽകിയില്ലെന്ന് സാരം. അപ്പൊ എന്താണ് നമ്മുടെ ഭക്തിയുത സേവനം അത് ജനറൽ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഫലം ഭഗവാൻ തരില്ല. മറിച്ചുള്ളവരും കാർത്തിക മാസം മധുര മണ്ഡലത്തിൽ വെച്ച് നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തിയുത സേവനം നടത്തിയാൽ ഭഗവാൻ അവർക്ക് തന്നെ വ്യക്തിപരമായി സേവിക്കാൻ അനുഗ്രഹം നൽകുമെന്ന് തീർച്ചയാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് നിയമങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭക്തിയുത സേവനങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാൻ തീർച്ചയായും വ്യക്തിപരമായിട്ട് ഭഗവാനെ സേവിക്കാനുള്ള അനുഗ്രഹം നൽകുന്നു. കാരണം എല്ലാവരും ഇഷ്ടം എന്താണ്? ആ വൃന്ദാവനത്തിൽ, ഗോലോക വൃന്ദാവനത്തിൽ ചെന്ന് ഭഗവാനെ വ്യക്തിപരമായിട്ട് തന്നെ ആരാധിക്കുക എന്നതാണ് അല്ലെ. ആ അനുഗ്രഹം ഭഗവാൻ തരും. നമ്മൾ കറക്റ്റ് നിയാമക തത്വങ്ങൾ ഒരു നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ സേവനം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ അങ്ങനത്തുള്ള അനുഗ്രഹം തരും. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് ഭഗവാന്റെ മൈപ്പീലി ആവുന്നതും അല്ലെങ്കിൽ വേറെ അല്ലെങ്കിൽ ഓടക്കുഴലാവുന്നതും ഇതൊക്കെ അവിടെ ആത്മീയ രൂപങ്ങളാണത്. അവിടൊക്കെ അതിന് നമ്മളെ രീതിയിൽ അതിനൊക്കെ അവിടെ ജീവനുണ്ട് നമ്മളെ സങ്കല്പം അനുസരിച്ച്. കാരണം അത് ജീവാത്മാക്കളാണ് എല്ലാത്തിനും. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ശരീരമെല്ലാം വെടിഞ്ഞിട്ട് ശരീരം എന്നുള്ളത് സൂക്ഷ്മവും സ്ഥൂലം ഇല്ലാത്ത അവസ്ഥ അല്ലെ. അതിൽ നിൽക്കുന്ന ആത്മസ്വരൂപം മാത്രമായിട്ടാണ് നമ്മൾ അവിടേക്ക് പോകുന്നത്. അപ്പൊ ആത്മസ്വരൂപം പോണ സമയത്ത് പിന്നെ അവിടെ പല രൂപങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ വൈവിധ്യം തന്നെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ അവിടെ രൂപങ്ങൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രൂപം ഇവിടത്തെ രൂപത്തിനോട് നമ്മൾ സദൃശ്യം ചെയ്യാൻ പറ്റില്ല. കാരണം അവിടുത്തെ അതിന് നമ്മളെ യുക്തിക്ക് ഭക്തിനെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം പറയുന്നത് അവിടെ എത്തുമ്പോൾ ഭഗവാന്റെ അവിടെ ഒരു പുല്ലിന് പോലും എന്താ പറയുന്നത് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പൊ അവിടെയും എല്ലാ വൈവിധ്യമുണ്ട്. പക്ഷെ അത് എല്ലാതും അതീന്ദ്ര തലത്തിലായിരിക്കും എന്ന് മാത്രം. പിന്നെ അടുത്തത് എന്താണ്? ഭഗവാന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാടുന്ന ഉത്സവ ആഘോഷങ്ങൾ. ഭഗവാന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഉത്സവ ആഘോഷങ്ങൾ ഇപ്പൊ ഇന്ന് രാധാഷ്ടമിയാണ് അല്ലെ. പിന്നെ ഉത്സവങ്ങളുണ്ടാകും ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ നല്ല പ്രത്യേകിച്ച് പരിപാടികളും അതൊക്കെ ഉണ്ടാകുന്നൊക്കെ അറിയാം. അപ്പൊ അങ്ങനത്തെ ഉത്സവങ്ങളിലൊക്കെ നമ്മള് പങ്കുകൊള്ളണം എന്നാ പറയുന്നത്. എന്തൊക്കെ ചെയ്യാൻ പറ്റണം. അപ്പൊ ഇന്നത്തെ പ്രത്യേകത നമുക്ക് ചെയ്യാൻ പറ്റില്ല, അറ്റ്ലീസ്റ്റ് ക്ഷേത്രങ്ങൾ ദർശനമെങ്കിലും നമ്മൾ ചെയ്യാം. നമ്മുടെ നാട്ടിൽ ചുറ്റുപാടുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ പോവാം, അവിടെ ദർശനം നടത്താം. കാരണം അതേപോലെ തന്നെ ഉപവസിക്കാൻ കഴിയുന്നവര് 12 മണി വരെ നമ്മൾ ഉപവസിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോകണം. ഭഗവാന്റെ തിരുവതാരം കൊണ്ട് അവിടുന്ന് ഉത്സവാഘോഷങ്ങളുടെ പ്രാധാന്യത്തെ കുറിച്ച് ഭവിഷ്യപുരാണത്തിൽ പറയുന്നു. ഭവിഷ്യപുരാണത്തിൽ പറയുന്ന എന്താണ്? ഇപ്പൊ ഭഗവാൻ ജനാർദ്ദന അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരും. ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശിമദന ഞങ്ങൾ പരിപൂർണമായി അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോട് കൂടി അങ്ങയെ സന്തോഷിപ്പിക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ എന്താണ് അന്നത്തെ ദിവസത്തെ പറ്റി ഭവിഷ്യപുരാണത്തിൽ പറയണം. അങ്ങനത്തെ ദിവസം ഏതാണെന്ന് ഭഗവാനെ അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. അന്ന് ഞങ്ങൾക്ക് പല അനുഷ്ഠാനങ്ങളോടുകൂടി അങ്ങയെ സന്തോഷിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു. അപ്പൊ അന്നത്തെ ദിവസങ്ങൾ അല്ലെ, പ്രത്യേകിച്ച് അതാണ് ഇന്നത്തെ ദിവസങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. നമുക്കറിയാം ആചാര്യന്മാരുടെ അതേപോലെ തന്നെ ഇതേപോലെ തന്നെ അവതാര ദിവസങ്ങൾ, പലതരം അവതാരങ്ങളുണ്ട് അല്ലെ. അവതാരങ്ങള്
ഇപ്പൊ നമുക്കറിയാം ശ്രീരാമചന്ദ്രമൂർത്തിയുടെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിയോ അല്ലെങ്കിൽ രാധാഷ്ടമിയോ അല്ലെങ്കിൽ നരസിംഹ ഭഗവാന്റെ ജയന്തിയോ അതുപോലെ തന്നെ ഓരോ വലിയ ആചാര്യന്മാരെ അങ്ങനെ പല ചടങ്ങുകളും നമുക്ക് കാണാൻ പറ്റും അല്ലെ. ഇതൊക്കെ നമ്മൾ എന്താണ് ആ ദിവസങ്ങൾ നമ്മൾ അതിന്റെ പ്രത്യേകതയായിട്ട് എടുത്ത് ആ ദിവസം ഭഗവാന് വേണ്ടി കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചിരിക്കണം. അതിനുവേണ്ടി ഉത്സവമാണ് ശരിക്കും നടക്കുന്നത് ആ സമയത്ത് അല്ലെ. ആനന്ദം, അത് ഭഗവാനെ സന്തോഷിപ്പിക്കുകയാണ്. ഉത്സവം എന്ന് പറയുമ്പോൾ ഭഗവാനെ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ അതിലൂടെ എന്താണ് നമ്മൾ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് പറയുന്നത്. അതാണ് ഭഗവാന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങൾ. പിന്നെ അതിൽ തന്നെ പറയുന്നത് ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരമാണതിന് തെളിവാണ് ഭവിഷ്യ പുരാണത്തിലുള്ള ഈ പ്രസ്താവം. അപ്പൊ ഇതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഉത്സവങ്ങൾ അല്ലെ. ആ ഉത്സവത്തില് ഞങ്ങളെ പങ്കെടുപ്പിക്കണം, അതിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്, അങ്ങയുടെ ദിവസം ഏതാണ്, അങ്ങയുടെ ജന്മദിവസം ഏതാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരും എന്നാണ് ഭവിഷ്യ പുരാണത്തിൽ പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു തെളിവ് തന്നെ എന്ന് പറയാം നമുക്ക് ഇതൊക്കെ എന്താണ് ഭഗവാന് പ്രിയങ്കരമാണ് എന്ന് പറയുന്നത്. നമുക്ക് പ്രിയങ്കരല്ലേ നമ്മുടെ അങ്ങനത്തെ ദിവസങ്ങൾ ജന്മ ദിവസങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരു ആഘോഷങ്ങൾ നടക്കുന്നത് എന്നത് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെയും അത് നമുക്ക് കാണാൻ പറ്റും. ഭക്തിപൂർവമായ മൂർത്തി ആരാധന, ഭക്തിപൂർവമായ മൂർത്തി ആരാധന പറ്റി പറയുന്നതാണ്. അതിലെന്താ പറയണത്? ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനമാണ് മുക്തി. അപ്പൊ മാലിന്യാണ് ശരിക്കും ഭൗതികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു മാലിന്യം പോലെയാണെന്നാ പറയുന്നത്. അതിൽ നിന്നാണ് നമുക്ക് മുക്തി ലഭിക്കേണ്ടത്. മുക്തി ലഭിച്ചവന് ഭൗതിക ലോകത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ജനിക്കേണ്ടി വരില്ല. മുക്തി, അതാണ് ഭഗവാൻ മുകുന്ദൻ എന്ന് പറഞ്ഞത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറയുന്നത്, നിർവ്യക്തിവാദികൾ ആഗ്രഹിക്കുന്നത് ആത്മീയ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കാനാണ്. അതായത് വ്യക്തിഗത അസ്തിത്വം അവസാനിപ്പിക്കാൻ. എന്നാൽ ഒരുവന്റെ സാധാരണ നില കൈവരിക്കലിന്റെ തുടക്കം മാത്രമാണ് മുക്തി എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. അപ്പൊ മുക്തി എന്ന് പറഞ്ഞ ഭാഗവതം അനുസരിച്ച് മുക്തി എന്ന് പറഞ്ഞത് ഒരുവന്റെ സാധാരണ നില കൈവരിക്കുന്ന അവസ്ഥയാണ്. നമ്മൾ അസുഖം മാറാവുന്ന ഒരു അസുഖം, നമ്മൾ എന്താണ് ഭൗതികമായിട്ടുള്ള രോഗം പിടിപെട്ടിരിക്കുകയാണ് അല്ലെ, ഭൗതിക ലോകത്ത് വന്നതോടുകൂടി ആ രോഗം മാറ്റുക എന്നുള്ളൊരു അവസ്ഥ മാത്രമുള്ളൂ മുക്തി പദം എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്, ഭക്തിയിലേക്ക് നമ്മൾ കടക്കുന്നത്. അത് നമ്മൾ പഠിച്ചല്ലേ, മുക്തിക്ക് ശേഷമാണ് ഭക്തി എന്ന് പറഞ്ഞത്. അതും ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നിർവിഘ്നവാദികൾ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് പോലെ ആ ആത്മീയ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കുക, സായുജ്യ മുക്തി എന്ന് പറഞ്ഞത് അല്ലെ, അവിടെ ചെന്ന് അതല്ല ശരിക്കും. നമുക്ക് എന്താ വേണ്ടത്? അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള മുക്തിയാണ്. ആ മുക്തി കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഭക്തി ആരംഭിക്കുന്നത്. എല്ലാ ജീവാത്മാക്കളുടെയും സാധാരണ നില എന്ന് പറയുന്നത് ഭക്തിയുത സേവനത്തിലെ മുഴുകലാണ്. എല്ലാ ജീവാത്മാക്കളും നമുക്ക് എന്താണ്, എല്ലാ ജീവാത്മാക്കളുടെ ലക്ഷ്യം എന്താണ്? ആനന്ദമാണ് അല്ലെ. ഈ ആനന്ദം എവിടെ നമുക്ക് ലഭിക്കുക? ആ ആനന്ദം ലഭിക്കുന്നത് ഭഗവാനിൽ നിന്ന് മാത്രമാണ്. അതാണ് പറഞ്ഞ ഭക്തിയുത സേവനത്തിൽ മുഴുകിൽ മാത്രമാണ് എല്ലാ ജീവജാലങ്ങളുടെയും എന്താണ് പരമമായിട്ടുള്ള ലക്ഷ്യം. ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് മാത്രം സംതൃപ്തനാണ് ഭക്തൻ എന്ന് ആദി പുരാണം പറയുന്നു. അപ്പൊ എന്താണ് ഒരു ഭക്തൻ എന്താണ്? അവന് സംതൃപ്തി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? അവൻ ഭക്തിയുത സേവനത്തിൽ ഉൾപ്പെടുന്നത് കാരണം കൊണ്ടാണ്, അവന് ഭക്തിയുത സേവനത്തിൽ ഉള്ളത് കാരണം കൊണ്ടാണ് അവന് ആനന്ദം ലഭിക്കുന്നത്. ഭൗതികമായ ബദ്ധ ജീവിതത്തിൽ നിന്നുള്ള വിമോചനത്തിൽ അയാൾ ആഗ്രഹിക്കുന്നില്ല. ഭൗതിക ബദ്ധ ജീവിതത്തിൽ നിന്നുള്ള വിമോചനത്തിന് അയാൾ ആഗ്രഹിക്കുന്നു, അല്ലാതെ മുക്തിയല്ല ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു ഭക്തൻ എപ്പോഴും മുക്തിയല്ല ആഗ്രഹിക്കുന്നത്. മുക്തി അതിന്റെ ഒരു പാർട്ടാണ്, അതിങ്ങനെ വന്നുകൊള്ളും, അതാണ് പറയുന്നത്. പിന്നെ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭക്തിയുപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആരും ജീവിതത്തിന്റെ ഭൗതികാവസ്ഥയില്ല അങ്ങനെ തോന്നുമെങ്കിലും. അപ്പൊ എന്താണ് ഭക്തിയുപാസന, ഭക്തിയില് ഉയർന്നിട്ടുള്ള വ്യക്തികള് അവർക്ക് നമുക്ക് തോന്നും അവരെന്താണ്, അവർ ഭൗതിക അവസ്ഥയിലാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, അത് നമുക്കൊരു തോന്നൽ മാത്രമായിരിക്കും. അത് അവര് ശരിക്കും ആ മുക്തിപദവും കടന്ന് ഭക്തിപദത്തിലേക്ക് ആയിരിക്കും. ആ സമയത്ത് അവർ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും അത് ഭക്തിയുത സേവനം മാത്രമായിരിക്കും. പക്ഷെ നമുക്ക് തോന്നും അത് സാധാരണ ജീവിതം പോലെ തോന്നും. അതാണ് പ്രത്യേകത. അതിന് ആചാര്യന്മാര് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും നമുക്ക് മനസ്സിലാവില്ല എന്ന് പറയുന്നത്. നമ്മൾ യുക്തി വെച്ച് അവരെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാൻ നമുക്ക് കഴിയില്ല. ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. പിന്നെ ഭാഗവത പാരായണത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് പറഞ്ഞു തരുന്നത്.
വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. നമുക്കറിയാം അല്ലെ, കുറച്ചും കൂടെ നമുക്ക് ഭാഗവതത്തിനെ പല കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി അല്ലെ. അപ്പൊ കൽപ്പവൃക്ഷമാണ്. വേദം എന്ന പദത്തിന്റെ അർത്ഥം സഞ്ചിത ജ്ഞാനം എന്നാണ്. മുഴുവൻ സമൂഹത്തിന്റെ ആവശ്യമായ വിജ്ഞാനം മുഴുവനും ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. അപ്പൊ ഒരു മനുഷ്യ സമൂഹത്തിന് എന്തൊക്കെ വേണം അതൊക്കെ നമുക്ക് വേദത്തിലുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ വേദം മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികൾക്ക് എന്താണ് ഭൗതികതയുടെ ആവശ്യം, ഭൗതികതയിൽ എന്തൊക്കെ ആവശ്യമുള്ളതെന്ന് മനസ്സിലാവും, ആത്മീയതയിൽ എന്താണ് ആവശ്യമുള്ളത് എന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് എങ്ങനെയാണ് വളരേണ്ടതെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ ഭഗവാൻ എന്താണെന്ന്, ഭഗവാന്റെ ലീലകൾ എന്താണെന്നൊക്കെ മനസ്സിലാവും. അതാണ് ഭാഗവതം നമ്മൾ സേവിക്കണം. ഭാഗവതം പറയുന്ന പോലെ നിത്യ സേവിതം അല്ലെ. അപ്പൊ എപ്പോഴും ഭാഗവതം നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കണം. മാനവശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യം, യുദ്ധവിജ്ഞാനം തുടങ്ങിയ ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും വേദങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ വേദത്തില് മാനവശാസ്ത്രമുണ്ട്, രാഷ്ട്രതന്ത്രമുണ്ട്, വൈദ്യമുണ്ട്, അതേപോലെ തന്നെ യുദ്ധവിജ്ഞാനം തുടങ്ങിയ ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും വേദം കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ വേദ പഠനത്തിലൂടെ നമുക്ക് എല്ലാ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളടക്കം അതിൽ നിന്ന് ലഭിച്ചിരിക്കും. അതിൽ രാഷ്ട്രതന്ത്രമുണ്ട്, അപ്പൊ അതേപോലെ തന്നെ വൈദ്യുണ്ട്, യുദ്ധവിജ്ഞാനമുണ്ട്. ഇതെല്ലാതും നമുക്ക് വേദത്തിൽ നിന്ന് ലഭിച്ചിരിക്കും. ആത്മവിജ്ഞാനത്തിന്റെ കാര്യം സമ്പൂർണ്ണമായി വിശദീകരിക്കുന്നു. അപ്പൊ അതിൽ പറഞ്ഞു, അതിൽ ആത്മീയമായ വിജ്ഞാനത്തിന്റെ കാര്യവും സമ്പൂർണ്ണമായിട്ടും വിവരിച്ചിരിക്കുന്നു. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ബലമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ എന്താണ് വേദം എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് എല്ലാതും കിട്ടും അല്ലെ. അല്ലാതും കിട്ടണം. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്താണ് ഭാഗവതമാണ്. അപ്പൊ ഭാഗവതം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പരിവക്ക ബലം എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് എവിടെ നിന്ന് എടുത്താലും ഭാഗവതത്തിന്റെ ഏത് പോയിന്റ് എടുത്താലും അതിലെ ആനന്ദം ആസ്വദിക്കാൻ കഴിയും. അതാണ് ഭാഗവതത്തിൽ, അതാണ് സത്ത്. ശരിക്കും പറഞ്ഞു എല്ലാ വേദങ്ങളുടെയും ആ സത്ത് എന്ന് പറഞ്ഞത് ഭാഗവതമാണ്. ഇതിലേക്കാണ് നമ്മൾ കൊണ്ടുപോണത്. ബാക്കിയെല്ലാതും അതിന്റെ ചുറ്റുപാടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അത് വേണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷെ ഇതിന്റെ സത്ത് നിൽക്കുന്നത് എവിടെയാണ്? വേദത്തിന്റെ സത്ത് നിൽക്കുന്നത് ശ്രീമദ് ഭാഗവതത്തിലാണ്. അതല്ല നാരദ മുനി ലാസ്റ്റ് ഭാഗവത രചിക്കാൻ കാരണം. ബലദായിത്വമാണ് വൃക്ഷത്തിന്റെ ആദരവ് നേടിക്കൊടുക്കുന്നത്. പഴങ്ങളുടെ രാജാവായ മാമ്പഴം ഉൽപ്പാദിക്കപ്പെടുന്നതുകൊണ്ട് മാവ് വിലപ്പെട്ട വൃക്ഷമായി കണക്കാക്കപ്പെടുന്നു. മാമ്പഴം ആ വൃക്ഷത്തിന്റെ മഹത്തായ സമ്മാനമാണ്. വേദവൃക്ഷത്തിന്റെ പക്വബലമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ മാവിനെ പറ്റി ഒരു ഉദാഹരണം പറയാണ് അല്ലെ. മാവ് എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്? മാവിലെ മാങ്ങയാണ് അല്ലെ. അതെന്ന് പറഞ്ഞു മാമ്പഴമാണ്. അപ്പൊ ആ മാവിന്റെ ആ വൃക്ഷത്തിന്റെ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറഞ്ഞത് എന്താണ്? ആ മാങ്ങയാണ് അല്ലെ, ആ മാമ്പഴമാണ്. അതേപോലത്തെയാണ് വേദവൃക്ഷം. വേദത്തിനൊരു വൃക്ഷമായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ പക്കബലമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അതാണ് അപ്പൊ അത് കഴിക്കുന്നതോടുകൂടി പിന്നെ നമ്മൾ മറ്റുള്ള ചില്ലകളും കൊമ്പുകളും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇതിന് വേണ്ടത്. അതാണ് നമ്മൾ പറഞ്ഞ അൾട്ടിമേറ്റ് ഇതിലൊക്കെ ലക്ഷ്യം ഏതാണ്? ഭഗവാനിലേക്ക് തന്നെയാണ്. പഴുത്ത കായ്കൾ ആദ്യം തത്തയുടെ ചുണ്ടിൽ സ്പർശിച്ചാൽ അത് കൂടുതൽ സ്വാദിഷ്ടമാകും. അതേപോലെ സുഖദേവ ഗോസ്വാമിയുടെ സർവദശായിയായ മുഖത്തിൽ നിന്ന് നിർഗമിച്ചുകയാൽ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി. സുഖദേവ ഗോസ്വാമി അല്ലെ, തത്താന്ന് തന്നെയാണ് അല്ലെ. അപ്പൊ അതാണ് അത് സുഖദേവ ഗോസ്വാമി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിന്റെ പുരാണത്തിലെ കഥകൾ. അപ്പൊ അതിനോട് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? സുഖദേവ ഗോസ്വാമിയുടെ ചുണ്ടിൽ നിന്ന് പുറത്തു വരുന്നത്, മുഖത്തിൽ നിന്ന് പുറത്തു വന്നത് കാരണം അത് ഒന്നും കൂടെ ആസ്വാദ്യമായി. അപ്പൊ അത് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തന്മാരിൽ നിന്ന് മാത്രമേ നമ്മൾ ഭാഗവതം കേൾക്കാൻ പാടുള്ളൂ. എന്നാലേ നമുക്ക് അതിൽ ആനന്ദം അനുഭവിക്കാൻ കഴിയുള്ളൂ. അതാണ് സുഖദേവ ഗോസ്വാമിയുടെ അതരത്തിൽ നിന്ന് വന്നത്, മുഖത്തിൽ നിന്ന് വന്നതിന്റെ പറയുന്നത് എന്താണ്? കാരണം ഭാഗവതം ഭക്തന്മാരിൽ നിന്ന് തന്നെയാണ് കേൾക്കേണ്ടത്. അത് കാരണം കൊണ്ടാണ് സുഖദേവ ഗോസ്വാമിക്ക് എന്താണ് ആത്മസാക്ഷാത്കാരം ലഭിച്ചത് അല്ലെ, എന്നതിന് കീർത്തിച്ചത് കൊണ്ട് മാത്രം. അപ്പൊ കീർത്തിക്കുന്നതിനും വേണ്ടി കീർത്തിക്കുന്ന ലെവലിലേക്ക് നമ്മൾ ഉയർന്നാൽ മാത്രമേ നമ്മളത് കീർത്തിക്കാൻ പാടുള്ളൂ. എന്നാലേ അതിന് പറഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ നിരീശ്വരവാദികളിൽ നിന്നോ അല്ലെങ്കിൽ രാമായണം അല്ലെ മഹാഭാരതമൊക്കെ വെറുതെ അവരെ ജീവിതത്തിന് വേണ്ടി കൊണ്ടു നടക്കുകയാണെന്ന വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റും അല്ലെ. അവരൊക്കെയൊന്നും ഒരിക്കലും നമ്മൾ ഒരിക്കലും ഭാഗവതോ മറ്റുള്ള ശാസ്ത്രീയ ഗ്രന്ഥങ്ങളോ
ശ്രവിക്കരുത്, പ്രത്യേകിച്ചും ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ. അതെന്ന് പറഞ്ഞാൽ ശരിക്കും ഭക്തിയാണ്. അതിൽ വരെ നമ്മളെ ബിസിനസ് എന്നുള്ള രീതിയിൽ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. അതാണ് പറഞ്ഞത് സുഖദേവ ഗോസ്വാമിയുടെ മുഖത്തിൽ നിന്ന് വന്നത് കൊണ്ട് അത് കൂടുതൽ ആസ്വാദ്യമായി എന്ന് പറഞ്ഞു. അപ്പൊ ഭക്തന്മാരുടെ ചുണ്ടിൽ നിന്നാണ് നമ്മൾ ശരിക്കും ഭാഗവതം നമ്മൾ ശ്രവിക്കേണ്ടത്. എന്നാലോ, കാരണം നമ്മൾ അറിയാണ്ട് തന്നെ ഒരു ട്രാൻസാക്ഷൻ, അതായത് ഒരു കണക്ഷൻ ഉണ്ട്, ഇന്റർ കണക്ഷൻ എന്ന് പറയില്ല നമ്മൾ, ഈ കണക്ഷൻസ് ഉണ്ട്. നമുക്കറിയില്ല ഏത് വ്യക്തിക്ക് എത്ര കൊടുക്കണം, അത് ഭഗവാനും ഗുരുവും നിശ്ചയിച്ചിട്ടുള്ളതാണ്. ആ ലെവലിലായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്നത്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻസ്. നമ്മളെ എത്ര നമ്മൾ ഉയരണത്, നമ്മളെ ആത്മീയമായിട്ട് അല്ലെങ്കിൽ ഭക്തിപരമായി ഉയരുന്നത്, അതിനനുസരിച്ചുള്ള കണക്ഷൻസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കപ്പെടേണ്ടത്. അതിനൊരു ശിഷ്യ പരമ്പര മുറിയാത്തത്. അപ്പൊ മുറിയാത്ത ഒരു ബന്ധം എല്ലാവരും തമ്മിലുണ്ട്, മനസ്സിലായി? അപ്പൊ നമ്മൾ എവിടെയാണ് കണക്ഷൻ, അതിനനുസരിച്ചായിരിക്കും നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ലെവല് വളരെ താഴ്ന്നതാണെങ്കിൽ അങ്ങനത്തെ ലെവലുള്ള വ്യക്തികളായിരിക്കും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ നമ്മൾ ഉയരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉയർന്ന ലെവലിലാണ് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ലെവലിലുള്ള അങ്ങനത്തെ ഭക്തന്മാരായിട്ട് നമുക്ക് കണക്റ്റഡ് ആവും. ഇതൊരു സത്യമാണ്. നമ്മൾ തന്നെയാണ് നമ്മൾ തീരുമാനിക്കുന്നത് നമ്മുടെ ഗുരുവിനെ. അപ്പൊ അതിന് പറഞ്ഞ പഴുത്ത കായ്ക്കൾ മുകളിലത്തെ ശിഖരത്തിൽ നിന്ന് താഴത്തെ ശിഖരങ്ങളിൽ ഇരിക്കുന്ന വരിയിലേക്ക് പകർന്ന് ഭൂമിയിലെത്താൻ അത് പൊട്ടുകയില്ല, അല്ലെ? സാധാരണ രീതിയിൽ അത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് മുകളിൽ നിന്ന് അതായത് ഒരു കായ് മുകളിൽ നിന്ന് വീഴുമ്പോൾ എന്താണ്, പൊട്ടി കേടായി പോകും, അല്ലെ? അപ്പൊ എന്താണ്, അത് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്കും ഇങ്ങനെ കൊണ്ടുവന്നാലോ ലാസ്റ്റ് എത്തുന്ന വ്യക്തിക്കും അതേപോലെ തന്നെ ആ മാമ്പഴം ലഭിക്കും. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ഗുരു പരമ്പരയിൽ കൂടി മാത്രമേ നമ്മൾ ആത്മീയ കാര്യങ്ങൾ നേടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതിന്റെ കാര്യമാണ്. അപ്പൊ ഭാഗവതത്തിന്റെ കാര്യവും ഇതേപോലെയാണ്. പരമ്പരയിലൂടെ, അത് ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വരുമ്പോൾ അത് തകരുന്നില്ല, അത് കേടായി പോണില്ല. അതീന്ദ്രിയമായി ജ്ഞാനം നേടേണ്ടത് ശിഷ്യ പരമ്പര സമ്പ്രദായത്തിലൂടെ ആവണം എന്നത് ഭഗവത്ഗീത പറയുന്നു. അത് നമ്മൾ അറിയാം, അല്ലെ? നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതം പരമ്പരം പ്രാഥമികം എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകം നമുക്കറിയാം. ആ പരമ്പരയിൽ കൂടി തന്നെയാണ് നമ്മൾ എന്താണ് ഭഗവത്ഗീത അല്ലെങ്കിൽ ഭാഗവത ഏതാണെങ്കിലും ശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമ്മൾ ശ്രവിക്കേണ്ടത്. ഇത്തരം വിജ്ഞാന ശാസ്ത്രജ്ഞാനമുള്ള അധികാരിയിൽ നിന്ന് ശിഷ്യ പരമ്പരാക്രമത്തിൽ നിന്ന് നേടിയാലേ നേരെയാവൂ. അപ്പൊ നമ്മൾ എപ്പോഴും പഠിക്കേണ്ടത്, ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കേണ്ടത് നമ്മൾ എന്താണ് ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്നാണ്. നമുക്കറിയാം ഉപനിഷത്ത്, അല്ലെ? ഉപനിഷത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതിലും നടക്കുന്നതാണ് ഗുരു ശിഷ്യ സംവാദമാണ് ശരിക്കും നടക്കുന്നത്, ഡിബേറ്റാണ് ശരിക്കും നടക്കുന്നത്. അതിന്റെ അർത്ഥം ഗുരു പറഞ്ഞത് അതേപോലെ എടുക്കണമെന്നല്ല. ശിഷ്യന്മാരെ അത് ചോദിച്ച് മനസ്സിലാക്കി അവര് പിന്നെ ഗുരുവിന്റെ പൊസിഷനിലേക്ക് അവർ മാറണം, അല്ലെ? അവര് പിന്നെ അടുത്ത ഗുരുവായിട്ട് മാറണം. അത്ര ആയിരിക്കണം അതാണ് ഗുരു പരമ്പര പ്രത്യേകത. ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരനെ സിദ്ധിച്ചവരുടെ മുഖത്തു നിന്ന് വേണം ഭാഗവതം പഠിക്കാനെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭു ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, നമ്മള് ഭാഗവതം മനസ്സിലാക്കേണ്ടത് എവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്തു നിന്നായിരിക്കണം എന്നാണ് പറയുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭാഗവതത്തിന് ചൈതന്യ മഹാപ്രഭു കൊടുക്കുന്നത്. ഭാഗവതം എന്നാൽ ഭഗവാനായി ബന്ധപ്പെട്ടത് എന്നർത്ഥം. ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനായിട്ട് ബന്ധപ്പെട്ടത്. അതുകൊണ്ട് ഭക്തർ ചിലപ്പോ ഭാഗവതം എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഭക്തരെ ഭാഗവതം എന്ന് പറയാറുള്ളത്. ഭഗവാനിൽ ഭക്തിയുത സേവനവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥത്തിനും ഭാഗവതം എന്ന് പേര്. അപ്പൊ ഭഗവാനായിട്ട് ബന്ധപ്പെട്ടുള്ള സേവനത്തിന്റെ കാര്യത്തിന് നമുക്ക് ഭാഗവതം എന്ന് പറയാം. ശ്രീമദ് ഭാഗവതത്തിന്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ ഭാഗവതം എന്ന മാളിൽ നിന്ന് തന്നെ അത് പഠിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കാൻ കാരണമാണ്. ഭാഗവതം എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് തന്നെ നമ്മൾ ഭാഗവതം സ്വീകരിക്കണം എന്ന് പറയാൻ കാരണം ഇതാണ്. കാരണം രണ്ടും ഒന്നാവുന്ന ഒരു അവസ്ഥ, അതാണ് പ്രത്യേകത. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നാണ് നമ്മൾ എന്താണ്, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയിൽ നിന്നാണ് ആയിരിക്കണം നമ്മൾ ഭാഗവതം ശ്രമിക്കേണ്ടത്. അത്ര ഇമ്പോർട്ടൻസ് ഭാഗവതത്തിനുണ്ട്. അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത്. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ മുക്തനാണ് താനെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷം താൻ വലിയ ഭക്തനായി തീർന്നുള്ളൂ എന്ന് സുഖദേവ ഗോസ്വാമി തുടർന്ന് സംബന്ധിച്ചിട്ടുണ്ട്. നമുക്കറിയാം സുഖദേവ ഗോസ്വാമി എന്താണ്, മുക്താത്മാവ് തന്നെയാണ്, അല്ലെ? ശരിക്കും അത് കാരണം കൊണ്ടാണ് മുക്താത്മാവിനെ അറിയാം. കാരണം ഭൗതിക ലോകത്തിലേക്ക് വരാത്തതിന്റെ കാരണം നമുക്കറിയാം. 16 വയസ്സ് വരെയും ഭൂമിയിലേക്ക് വരുന്നില്ല ശരിക്കും.
അപ്പൊ അങ്ങനെയാണ് അതിന്റെ കഥ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്താത്മാക്കിന് ഇതൊക്കെ മുഴുവൻ ഈ മായ പിടിക്കുമെന്നുള്ള പേടിയാ. പക്ഷെ എന്നിരുന്നാലും സുഖദേവ ഗോസ്വാമി പറയുന്നത് എന്താണ്? അപ്പൊ എല്ലാ കാര്യങ്ങളും സുഖദേവ ഗോസ്വാമിക്ക് അറിയാം. എന്നാലും താൻ എങ്ങനെ പറഞ്ഞത്, ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമേ താൻ ഒരു വലിയ ഭക്തനായി തീർന്നുള്ളൂ എന്നാ പറയുന്നത്. അതാണ് ആ മുക്താത്മാവിന് തന്നെയും ശരിക്കും ഭാഗവതത്തിന്റെ ആ ഒരു പവർ പറയാണ്. അതിനെ കൃഷ്ണബോധം പുരോഗതി നേടുന്ന ആഗ്രഹിക്കുന്നയാൾ ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരിയുള്ള ഭക്തന്മാരുമുള്ള സംവാദത്തിലൂടെ വേണം ഗ്രഹിക്കാൻ. അത് വീണ്ടും പറയാണ്, അത് നമ്മൾ ഗ്രഹിക്കേണ്ടത് ഉന്നതമായ ഭക്തന്മാരുടെ അതരങ്ങളിൽ നിന്നായിരിക്കണം എന്നാ പറയുന്നത്. അടുത്ത പോയിന്റ്, ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരോടുമായിട്ടുള്ള സമ്പർക്കം. അത് ഞാൻ പറഞ്ഞു, ഭക്തന്മാർ തന്നെ പല ലെവലുണ്ട് അല്ലെ, പലർക്കും പല രീതിയായിരിക്കും. ചിലർ ഉന്നതമായ ലെവലിൽ എത്തിയിട്ടുണ്ടാവും. നമ്മൾ സാധാരണ സ്കൂളിലും കോളേജിലും ഒക്കെ ചെയ്യണ പഠിക്കണ പലരും പല ലെവലിലും, ചിലപ്പോൾ 1ാം ക്ലാസ്സിൽ 5ാം ക്ലാസ്സിലായിരിക്കും, 10ാം ക്ലാസ്സിലായിരിക്കും, അല്ലെങ്കിൽ 12th ആയിരിക്കും, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ്, അല്ലെങ്കിൽ മെഡിസിൻ, അല്ലെങ്കിൽ ഡിഗ്രി ഏതെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ പല ലെവലുണ്ട്. ഇതും ഭക്തിയിലും ബാധകമാണ്. ഭക്തൻ എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല. പലർക്ക് അതിന്റെ പവർ ഉണ്ടാവും, ചിലർ കുറവുണ്ടാവും. പലർക്ക് കനിഷ്ക, നമുക്ക് പഠിച്ചു കനിഷ്ക ഉത്തമ അധികാരികൾ തന്നെ, അതിൽ തന്നെ പല ലെവലിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ സൂത ഗോസ്വാമിയുടെ സാന്നിധ്യത്തിൽ നൈമിഷാരണ്യത്തിൽ കൂടിയ ശുദ്ധ ഭക്തന്മാരുടെ പരിഷത്തിൽ വെച്ച് ശ്രീമദ് ഭാഗം ചർച്ചയിലൂടെ പ്രധാനം ശൗനക മുനി വിശദീകരിച്ചു. നമുക്കറിയാം നൈമിഷാരണ്യത്തിൽ വെച്ചിട്ടാണ് പിന്നെ വീണ്ടും കൂടുന്നത് അല്ലെ. 1000 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന യാഗവും 84,000 മുനിമാരും കൂടിയിട്ടുള്ളതാണ് അത് ശരിക്കും പറഞ്ഞത്. അത് നൈമിഷാരണ്യത്തിൽ വെച്ചിട്ടാണ്. ശൗനക മുനിയാണ് അതിന്റെ നേതൃത്വം കൊടുത്തിരുന്നത്. അപ്പൊ ഭക്തന്മാരുടെ ഒരു നിമിഷമെങ്കിലും ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് ഒരു നിമിഷം അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ആ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായിട്ട് നമ്മള് സമ്പർക്കം നിലനിർത്തണം എന്നാ പറയുന്നത്. അതാണ് ശരിക്കും നാരദ മോഹിനിന്റെ കഥ തന്നെ. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താണ്, അങ്ങനെ വരുമ്പോൾ സ്വർഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായ മുക്തി തന്നെ ലഭിക്കാൻ പര്യാപ്തമായ ധാർമ്മിക പ്രവർത്തികൾ പോലും ആ നിമിഷത്തിന് സമാനമല്ല. അപ്പൊ ആ നിമിഷത്തിന്റെ പ്രത്യേകത പറയുന്നതാണ്. ആ നിമിഷം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമുക്ക് മുക്തി ലഭിക്കുന്നതോ സ്വർഗലോകങ്ങളിൽ ഉയരാൻ പറ്റുന്നതോ അതിനോട് വെച്ച് നോക്കുമ്പോ ആ നിമിഷം എന്ന് പറഞ്ഞാൽ അതിനേലും വലുതാണ്. നമുക്ക് സ്വർഗലോകം കിട്ടും, അവിടെ കുറെ വർഷങ്ങളിൽ നമുക്ക് നിൽക്കാം, മുക്തിപദം കിട്ടും, നമുക്ക് മുക്തിപദം കിട്ടി സായുജ്യ മുക്തി അങ്ങനത്തെ മുക്തികളിൽ കിടക്കാം. അതിനേലും വെച്ച് നോക്കുമ്പോൾ ഒരു നിമിഷം എന്ന് പറഞ്ഞത് അത് ഇതിനേലും ഭേദാണെന്നാ പറയുന്നത്. അതാണ്, അതിനേലും വളരെ ഉയർന്നതാണ് ആ നിമിഷം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഭാഗവതവുമായി ബന്ധപ്പെടുന്നവർ പിന്നീട് സ്വർഗമോ നിർവിക്തവാദി കാക്ഷിക്കുന്ന മുക്തിയോ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭാഗവതമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സ്വർഗലോകമോ അല്ലെങ്കിൽ ഉയർന്ന ലോകങ്ങളോ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോ അതുപോലെ തന്നെ നിർവ്യക്തിവാദികൾ കാക്ഷിക്കുന്ന മുക്തിയോ ഒന്നും ആഗ്രഹിക്കില്ല. അപ്പോൾ ശുദ്ധ ഭക്തന്മാരുടെ സമ്പർക്കം സർവ്വതരത്തിലുള്ള ഭൗതിക സുഖങ്ങളോടുള്ള ഉപരിയായ മൂലവത്താണ്. അപ്പൊ എന്താണ്, ശരിക്കും ഒരു ശുദ്ധ ഭക്തന്മാരായിട്ട് നമ്മൾക്കുണ്ട്. അതിന് ഉയർന്ന ലെവലിൽ ശ്രേണിയിലുള്ള ഭക്തന്മാരായിട്ട് നമ്മൾ സമ്പർക്കം പുലർത്താൻ ശ്രമിക്കണം. അങ്ങനെ സമ്പർക്കം കിട്ടിക്കഴിഞ്ഞാൽ അത് ഭൗതിക സുഖങ്ങളിലേക്കും ഉപരിയായ മൂലവത്താണെന്ന് പറയുന്നത്. അത്രയും ഉയർന്നതാണ് ശരിക്കും എന്താണ് ഉന്നത വ്യക്തിയിലുള്ള ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരെന്ന് പറയുന്നത്. അപ്പൊ അവരെ നമ്മൾ കാണുന്ന നിമിഷം അവരെ തീർച്ചയായിട്ടും അവരെ ആദരവോടെ അവരെ പറയുന്ന കാര്യങ്ങൾ, അവരെന്താ പറയുന്നത് അത് നമ്മൾ ശിരസ വഹിക്കാന്ന് പറയില്ലേ, അതേപോലെ തന്നെ നമ്മൾ ചെയ്തു പോകണം. അടുത്തത് ഭഗവാന്റെ തിരുനാമത്തെ പറ്റിയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ പ്രാധാന്യത്തെ പറ്റി ഭാഗവതത്തിൽ സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജിനോട് ഇങ്ങനെ പറയുന്നു. നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ഏത് ഉപനിഷത്തിൽ നിന്നറിയാലോ അല്ലെ, കലസന്ധര ഉപനിഷത്താണ് വരുന്നത്. അപ്പൊ അതില് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഭാഗവതത്തിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം, അതായത് ഭഗവാന്റെ നാമത്തെ പറ്റി വർണ്ണിക്കുന്ന രംഗങ്ങളുണ്ട്. രാജൻ പരോക്ഷം കൂടാതെ പരവേഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന് തൽപരനാകുന്നെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ സമ്പൂർണ്ണ ഘട്ടത്തിൽ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുമെന്നാണ്. അപ്പൊ എന്താണ്, ഒരു പ്രശ്നമില്ലാതെ വളരെ നല്ല രീതിയിൽ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നവൻ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കും. ബലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാൻ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്കും യോഗ്യസിദ്ധിയിലൂടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കുമെല്ലാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് നേടാവുന്നതാണ്.
അപ്പൊ ഈ സമ്പൂർണ്ണ ഘട്ടം ആരൊക്കെയാണ്? മുക്തിവാദികളാണെങ്കിലും യോഗി സിദ്ധികൾ ലഭിച്ചവനാണെങ്കിലും കർമ്മികൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ, കർമ്മം ചെയ്തിട്ട് ഉയർന്ന ലോകങ്ങളിലേക്ക് കടക്കുന്ന വ്യക്തികളാണ് നമ്മൾ സാധാരണ രീതിയിൽ കർമ്മികൾ എന്ന് പറയുന്നത്. അപ്പൊ അവർക്കായാലും അതേപോലെ തന്നെ മുക്തിവാദികൾക്കായാലും അതേപോലെ തന്നെ യോഗസിദ്ധി ലഭിച്ചവരാണെങ്കിലും അവരെ സമ്പൂർണ്ണ ഘട്ടത്തിലേക്ക് അവർക്ക് കടക്കാൻ കഴിയും ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞാൽ പരിപൂർണത ലഭിക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഭഗവാനിലേക്ക് നമ്മൾ കണക്ട് ആവണം. ഭഗവാനിലേക്ക് ആവാതെ നമുക്ക് ഒരിക്കലും പരിപൂർണത ലഭിക്കില്ല. ഭാഗവതം തന്നെ പറയുന്നത് അത് തന്നെ, അല്ലെ ഭാഗവതം തന്നെ അതാണ് ശരിക്കും. പിന്നെ അടുത്തത് നിർണീതം, അതായത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് എന്ന് സുഖദേവ ഗോസ്വാമി ഉപയോഗിക്കുന്ന പദം. സുഖദേവൻ മുക്താത്മാവാണ്, നിഗനാത്മകമല്ലാത്തതും അദ്ദേഹം അംഗീകരിക്കില്ല. അതുകൊണ്ട് അചഞ്ചലമായ ദൃഢവൃത്തത്തോടെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്ന ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ആളെ ബലകാംക്ഷയുടെ പ്രവർത്തനങ്ങളും അഭ്യൂഹങ്ങളും യോഗ സാധനങ്ങളുടെ പരീക്ഷണത്തിൽ വിജയം വരിച്ചവനായി കണക്കാക്കണമെന്ന് നിഗമനത്തിൽ സുഖദേവ ഗോസ്വാമി എത്തിച്ചേർന്നത്. വീണ്ടും ഭഗവാന്റെ നാമത്തെ പറ്റി പറഞ്ഞാണ്. അപ്പൊ എന്താണ് സുഖദേവ ഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ ഇത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവരെയും എന്താണ് എല്ലാ പരീക്ഷണത്തിലും വിജയം വരിച്ചവനാണ് ശരിക്കും ഒരു ഭക്തൻ എന്നാണ് പറയുന്നത്. ആദ്യ പുരാണത്തിൽ കൃഷ്ണൻ ഇതേ കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം അർജുനനോട് പറയുന്നു, എന്റെ സർവ്വശായിയായ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെട്ടവനായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ എന്നെ വിലയ്ക്ക് വാങ്ങാൻ കഴിയും. അപ്പൊ ഭഗവാന്റെ നാമം ജപത്തിന്റെ കാര്യമാണ് പറയുന്നത്. നമ്മള് നാമം ജപിക്കുന്നതിനോടുകൂടി നമ്മൾ ഭഗവാനായിട്ട് ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മ അറിയാതെ തന്നെ ഒരു കണക്ഷൻ ഭഗവാനായിട്ടുണ്ട്. അതൊന്നും കൂടെ ഊട്ടിയുറപ്പിക്കുകയാണ് ശരിക്കും നമ്മൾ എന്താണ് ഈ നാമജപത്തിൽ കൂടെ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയാണ് ഭഗവാനെ നമുക്ക് എളുപ്പത്തിൽ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്നത്. പിന്നെ എന്താണ് ഭഗവാൻ നമ്മുടെ ഉള്ളിലായിട്ട് വരണല്ലേ ശരിക്കും, അതാണ് പറയുന്നത്. അതാണ് വിലയ്ക്ക് വാങ്ങാൻ കഴിയുമെന്ന് പറഞ്ഞത്. അനേക ജന്മ വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമേ ഹരേ കൃഷ്ണ മന്ത്രം സാന്നിധ്യം ഉണ്ടാവൂ എന്ന് പത്മപുരാണത്തിലും പ്രസ്താവനയുണ്ട്. ഭഗവാനും അദ്ദേഹത്തിന്റെ തിരുനാമം തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഇപ്പൊ പത്മപുരാണത്തിലും പറഞ്ഞു, നമ്മൾ അതാണ് പറഞ്ഞത്. നമുക്ക് ഈ ഒരു ലെവലിലേക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് ഭഗവാന്റെ നാമം കേൾക്കാനും ഭഗവാന്റെ കഥകൾ ശ്രവിക്കാനുള്ള ആഗ്രഹം വരാൻ തന്നെ കാരണം അത് പല ജന്മം കൊണ്ടുള്ള ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളത് കാരണം കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ചിന്താഗതി വരുന്നത് തന്നെ എന്നാ പറയുന്നത്. അപ്പൊ അത് പറഞ്ഞ പോലെ അതേപോലെ തന്നെ പറഞ്ഞ ഭഗവാന്റെ നാമവും ഭഗവാന്റെ രൂപവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതെപ്പോഴും നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. ഭഗവാന്റെ രൂപവും ഭഗവാന്റെ നാമവും വ്യത്യാസമില്ല. കാരണം അത്രയും നമ്മളുടെ നാമജപവും മറ്റുള്ള ആത്മീയ കാര്യങ്ങളും ചെയ്തത് കാരണം കൊണ്ടാണ് നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനുള്ള സാധ്യത നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ അതും കിട്ടില്ല. അങ്ങനെ ഇരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ മികവുറ്റതാണ്. അപ്പൊ അതേപോലെ അതിന് നാമത്തിൽ എന്ന് പറഞ്ഞത് ഭഗവാന്റെ നാമവും പൂർണ്ണമാണെങ്കിൽ ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞത് എന്താണ്? വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ മികവുറ്റതാണ്. ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ തന്നെ ഐശ്വര്യം ഏതിനുണ്ട്? ആ നാമത്തിനുണ്ട്. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിനൊരു വിധമായ ഭൗതിക മാലിന്യവുമില്ല എന്ന് പത്മപുരാണത്തിൽ തുടരുന്നു. അപ്പൊ പത്മപുരാണത്തിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ശബ്ദം മാത്രമല്ല, നമ്മ അറിയാത്ത എന്തോ ഇതിലുണ്ട് എന്നാ പറഞ്ഞത്. കേവലം ഒരു ഭൗതിക കമ്പനമല്ല, വെറുതെ ഒരു ശബ്ദം മാത്രമല്ല. അത് ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോൾ വെറുതെ ഒരു ശബ്ദം മാത്രമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അതല്ല എന്ന് ഉറപ്പിച്ച് പറയാണ്. അതിന് ഒരു വിധമായ ഭൗതിക മാലിന്യമില്ല, ഭൗതികതമായിട്ട് ബന്ധപ്പെട്ടതല്ല ശരിക്കും ഭഗവാന്റെ നാമം തന്നെ. നമ്മൾ ചിന്തിക്കും ഭഗവാന്റെ നാമം എന്ന് പറയുമ്പോൾ ശബ്ദമല്ലേ, ഇപ്പൊ ജോൺ എന്ന് പറയണ പോലെ തന്നെ ഹരേ കൃഷ്ണ എന്ന് പറയണ അല്ല, ഇത് രണ്ടും രണ്ടാണ് എന്നാണ് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞത് ഭഗവാനാണ്. അത് നമുക്ക് മനസ്സിലാകാത്തതാണ്. കാരണം നമുക്ക് പല കാര്യങ്ങളും നമുക്ക് അറിയില്ല. അതാണ് അതിൽ പറഞ്ഞത്. ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാതെ ഒരാൾക്കും തെറ്റുകുറ്റങ്ങൾ കൂടാതെ തിരുനാമം ജപിക്കാനാവില്ല. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കാൻ തന്നെ അറ്റ്ലീസ്റ്റ് നമ്മൾ ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കേണ്ടതുണ്ട്. അതായത് ശുദ്ധനാമത്തിലേക്ക് കടക്കുമ്പോൾ അല്ലെ, ആദ്യം നമ്മള് ശുദ്ധനാമത്തിലല്ല കടക്കണത്, അപരാധത്തിലാണ് നമ്മൾ നാമങ്ങൾ ജപിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മുക്തഘട്ടത്തിലേക്ക് വരുന്നത്, തെറ്റില്ലാതെ അപരാധമില്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നത്. പിന്നെയാണ് നമ്മൾ ശുദ്ധനാമത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ തെറ്റുകൂടെ തിരുനാമം ജപിക്കാൻ പറ്റില്ല എപ്പോഴും നമ്മൾ ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാതെ. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ സാധാരണ രീതിയിൽ നാമം ജപിക്കുന്നതോടെ പവിത്രീകരിച്ച് അറ്റ്ലീസ്റ്റ് ലാസ്റ്റ് എവിടെ എത്തും? ആ ശുദ്ധ നാമത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കും.
തെറ്റുകുറ്റുകൾ കൂടാതിരുന്ന എന്നാൽ ഈ ജപസമ്പ്രദായം സ്വീകരിക്കുന്നവന് സ്വയം പൗത്രീകരിക്കാൻ അവസരം ലഭിക്കും. അതാണ് പറഞ്ഞത് നമ്മള് ജപം സമ്പ്രദായം സ്വീകരിക്കും. അതിന്റെ അല്പം പറഞ്ഞില്ലേ, പൗത്രീകരിച്ച് ഇന്ദ്രിയങ്ങളെ പൗത്രീകരിക്കാതെ ഒരാൾക്കും തെറ്റുകുറ്റുകൾ തിരുനാമം ജപിക്കാനാവില്ല. അപ്പൊ നമ്മുടെ ഇതിൽ സാധാരണ രീതിയിൽ ചിന്താഗതിയാണ്, നമുക്ക് ഇന്ദ്രിയങ്ങൾ നമുക്ക് പൗത്രീകരിക്കാൻ പറ്റുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ ഭഗവാന്റെ നാമം നമുക്ക് ജപിക്കാൻ കഴിയും എന്നുള്ള ചോദ്യം വരും. അപ്പൊ അത് തന്നെയാണ് പറഞ്ഞത്, ഈ ജപസമ്പ്രദായം സ്വീകരിക്കാൻ സ്വയം പൗത്രീകരിക്കാൻ അവസരം ലഭിക്കും. ഇതോടെ തെറ്റില്ലാത്ത രീതിയിൽ ജപിക്കാനാവുകയും ചെയ്യും. അതാണ് നമ്മൾ ചെയ്യാൻ പറയുന്നതിന്റെ കാരണം. നമ്മൾ ഇങ്ങനെ നാമജപം ചെയ്യുന്നതോടുകൂടി നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാൻ നമുക്ക് കഴിയും. അപ്പൊ ഇതിന്റെ ഒരു പാർട്ടായിട്ട് തന്നെ വരും. അത് നമ്മൾ എപ്പോഴും പറയാം, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനേലും ഇമ്പോർട്ടൻസ്, അത് ചെയ്താൽ തെറ്റെന്നല്ല പറഞ്ഞത്, അതിനേലും ഇമ്പോർട്ടൻസ് ഭഗവാന്റെ നാമജപത്തിനാണെന്ന് പറയുന്നത്. ഹൃദയ മാലിന്യെ കുറിച്ച് ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണമെന്നാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം. കാരണം നമ്മുടെ ഹൃദയത്തില് എപ്പോഴും മാലിന്യമാണ് അല്ലെ, കുറെ അനേകം ജന്മങ്ങൾ കൊണ്ട് കൂടിയിട്ടുള്ള ആ മാലിന്യം നമ്മുടെ ഹൃദയത്തിലുണ്ട് അല്ലെ, ആ കർമ്മങ്ങൾ ചെയ്തതിന്റെ. അത് മാറണമെങ്കിൽ മഹാപ്രഭു പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ കൂടി മാത്രമേ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ശരീരം ശുദ്ധീകരിക്കുന്നുണ്ട് അല്ലെ, നമ്മൾ കുളിച്ച് നല്ല രീതിയിൽ നിൽക്കുമ്പോൾ അത് ശരീരം ശുദ്ധീകരിക്കും. അതേപോലെ തന്നെ നമ്മളെ ഹൃദയം ശുദ്ധീകരിക്കണമെങ്കിൽ എന്ത് വേണം, നമ്മളെ നാമജപം വേണം എന്നാണ് മഹാപ്രഭുവിന്റെ നിർദ്ദേശം. ഹൃദയം ശുദ്ധമാക്കുമ്പോഴേ തിരുനാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാകൂ. നമ്മളെ ഹൃദയം ശുദ്ധമാക്കണം അല്ലെ, അപ്പോഴേ നമുക്ക് തിരുനാമം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുള്ളൂ, അതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാകുള്ളൂ. അല്ലാതെ അവർക്ക് ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ അതീന്ദ്ര ബലം ലഭിക്കില്ല. അപ്പൊ ആ ഹൃദയം ശുദ്ധീകരിക്കുമ്പോഴാണ് ശരിക്കും ആ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ അതീന്ദ്ര ബലം, നമ്മൾ പറയില്ല ആനന്ദം, പരമാനന്ദം ഒക്കെ പറഞ്ഞ ആത്മസാക്ഷാത്കാരം, ഇതൊക്കെ ലഭിക്കുന്ന എപ്പോഴാണ്, നമ്മളെ ഹൃദയം പരിപൂർണമായിട്ട് പരിശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമുക്ക് എന്താണ് ഈ അനുഭവം നമുക്ക് ലഭിക്കുക. അതിനാൽ ഭഗവാന് നേരെയുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ട, തെറ്റുകൂടാതെ ജപിക്കാൻ ഇത് സഹായിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഭഗവാനോട് നേരിട്ടുള്ള സേവന മനോഭാവം നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് തെറ്റുകൂടാതെ ജപിക്കാൻ സാധിക്കും. ഹൃദയം ഓക്കെ, 2-3 നാൾക്ക് തീർക്കാം, തീരൂല. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നൈമിഷാരണ്യത്തില് 16,000 സ്വാമികൾ അങ്ങനല്ലേ പറഞ്ഞു, ഋഷിമാരെന്നല്ലേ പറഞ്ഞത്? 84,000. 16,000 ആണ് അല്ലെ? ഓക്കെ, സോറി, 16,000 ആണ്. ഞാൻ 80 എന്തോ കേട്ട പോലെ 84,000 എന്നാണ് പറഞ്ഞത് പ്രഭുജി പറഞ്ഞത്. 54,000 എന്നാണ് പറഞ്ഞത് അല്ലെ? 16,000 16,000 കൃഷ്ണന്മാരാണ് അല്ലെ? ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. 84,000 പറയുന്നുണ്ട്, പക്ഷെ അത് ഓക്കെ, അത് നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. ഞാൻ എവിടെയോ കേട്ടാണ് അത്, ഏതോ ക്ലാസ്സിൽ എനിക്ക് ആധാറുണ്ട്. 84, 83 അങ്ങനെ എന്തോ ഒരു വേർഡ് പറഞ്ഞ പോലെ 84,000 പറയുന്നുണ്ട്. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയം? ഹരേ കൃഷ്ണ പ്രഭുജി. എക്സാം 8-ാം തീയതിയിലേക്ക് ആക്കാൻ പറ്റുമോ പ്രഭുജി? 6-7 ഒക്കെ കല്യാണങ്ങളുണ്ട്. ഓണം കഴിഞ്ഞിട്ട് ചെയ്താ പോരെ? ഓണം കഴിഞ്ഞിട്ട് മതി. 7-ാം തീയതി ആകുമ്പോ ഓണം തീരും. അപ്പൊ 8-ാം തീയതി ചെയ്യാം നമുക്ക്. 8-ാം തീയതി ആകും പോരെ? ഓ ശരി പ്രഭുജി. 8-ാം തീയതി എക്സാം ചെയ്യാം നമുക്ക്. അപ്പൊ 7-ാം തീയതി എന്ന് പറഞ്ഞ ഓണം എത്രാം തീയതി? 5-ാം തീയതി? 6-ാം തീയതി? 5-ാം തീയതി ഓണം, 7-ാം തീയതി തീരും. 7-ാം തീയതി 3 ദിവസമല്ലേ പ്രഭുജി ഓണം? ഓക്കെ, 3 ദിവസത്തില് നമ്മൾ ഒരു ദിവസം ചിലപ്പോ കിട്ടായിരിക്കും. 5, 6, 7. ഓക്കെ, ക്ലാസ് നടക്കട്ടെ, എക്സാം നമുക്ക് 8-ാം തീയതിയിലേക്ക് ആക്കിയാലോ? അതന്നെ ക്ലാസ് നമുക്ക് മാക്സിമം വേണമെന്ന് വെച്ചാൽ ഓണത്തിന്റെ ദിവസം ക്ലോസ് ചെയ്യാം. 5-ാം തീയതി വേണ്ട. പക്ഷെ അന്ന് ശരിക്കും ഭഗവാന്റെ നമുക്ക് ഉള്ളും കേൾക്കുന്ന പറയാ. എന്നിരുന്നാലും നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് വാമനാവതാരം അല്ലേ, എന്നാ നമ്മള് വാമന അവതാരം, ശരിക്കും വാമന അവതാരമാണ്.
നമ്മളത് പറഞ്ഞു അതൊക്കെ വേറെ പ്രഭുജി ആക്കി മാറ്റും. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട് ഭഗവാന്. അപ്പം അത് കുറച്ച് ജോലി കൂടുതലുണ്ട് പ്രഭുജി. ശരി ഹരേഷ്, നമുക്ക് അപ്പൊ അന്ന് അങ്ങനെ ചെയ്യാം, കുഴപ്പമുള്ള. ശരി, അപ്പൊ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഒന്നുമില്ല പ്രഭുജി. ഓക്കെ, ശരി, നമുക്ക് നിർത്താം. അഞ്ചകൽപരൂപേച്ച കൃപസിന്ധ്യാവേച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നാനന്ദകോടി വൈഷ്ണവഭക്തർക്ക് പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ്. ഹരേഷ്ണ എല്ലാവർക്കും പ്രണാമം. എല്ലാവരും ക്ഷേത്രത്തിൽ പോകാൻ ശ്രമിക്കാന്ന്. ഹരേഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ചാപ്റ്റർ 11 ഇത് ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നല്ലേ റെക്കോർഡിങ്? ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇട്ടിട്ടുണ്ട്. ആണോ? 11, 12 ഇട്ടിട്ടുണ്ട്. ഉണ്ട്. നാളെ ബാക്കി പോർഷൻ തീർത്തിട്ട് പ്രഭുജി 3ന്റെയും കൂടെ ക്വസ്റ്റ്യൻ ആൻസർ പറയാനായിരിക്കും. ഞാനും അമ്പലത്തേക്ക് പോകാനുള്ള നാളെ ആറന്മുളയമ്പലത്തിൽ വരുവാ അല്ലേ? ശരി അപ്പ, ഓക്കെ, ലീവ് ചെയ്തോട്ടെ. ഹരേഷ്ണ.